ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉമ്മജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേകം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണി. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിളിന്റെ കീഴിലുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത പഠനത്തിന്റെ 8ാമത്തെ അധ്യായത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ എന്താണ് പഠിച്ചത്? അജഞ്ചല, ഇവിടെ എന്താ പറയുന്നത്? പരമപദപ്രാപ്തി എന്നാണ് ഈ അധ്യായത്തിന്റെ പേര്. കാണാൻ സാധിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? നമ്മൾ പറഞ്ഞു ആദ്യ കർമ്മയോഗം കഴിഞ്ഞ അധ്യായത്തിൽ എന്താണ്? ഭക്തിയോഗത്തിൽ എന്തൊക്കെയാണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞത്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഭക്തിയോഗത്തിൽ എന്താ പറഞ്ഞത്? എങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് വരാം. അപ്പൊ നമ്മള് 3 തരത്തിലുള്ള റിയലൈസേഷൻ പറഞ്ഞു അല്ലെ? ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ റിയലൈസേഷൻ ഉണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എന്താ പറഞ്ഞത്? ഭഗവാനെ എങ്ങനെ, ഇപ്പൊ ഭഗവാൻ എന്ന തത് ശൃണു, ഞാൻ എന്നെ പറ്റി പറയാം. അപ്പൊ അത് എങ്ങനെ കേൾക്കുന്നവർക്കാണ്? അവിടാണ് ഭഗവാൻ അത് പറയുന്നത്. ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി കേൾക്കുന്നവർക്ക് ഞാൻ എന്നെ പറ്റി പറഞ്ഞു തരാം എന്നുള്ളത് പറഞ്ഞു അല്ലെ? അതായിരുന്നു ആദ്യത്തെ ശ്ലോകം കഴിഞ്ഞ അധ്യായത്തില്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് പറഞ്ഞത്? പിന്നെ പറഞ്ഞു ഭഗവാനെ സമീപിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഭക്തിയുത സേവനങ്ങളാണ് ചെയ്യേണ്ടത്, അതാണ് മുഖ്യം എന്ന് പറഞ്ഞു. പക്ഷെ അതിൽ എന്ത് പറഞ്ഞു? വിദ്യാവിനയ സമ്പന്നെ. അപ്പൊ ഇപ്പൊ ഏറ്റവും അവസാനം നമ്മൾ എന്ത് ചെയ്യണം? ഒരു പരമപദത്തിൽ, അതായത് ഭഗവാനെ പ്രാപിക്കണം എന്നുണ്ടെങ്കിൽ നിരന്തരമായിട്ടുള്ള ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾക്ക് പറഞ്ഞു തന്നത് അല്ലെ? അപ്പൊ ഇനി ആ അധ്യായത്തിന് ശേഷം നമ്മൾ ഈ അധ്യായത്തിലേക്ക് വരുമ്പോ എന്താ ഭഗവാൻ പറയണെന്നുണ്ടെങ്കിൽ അതിൽ അവസാനം എങ്ങനെയാ നിർത്തിയത്? നമ്മൾ ഭഗവാനെ നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരാള് മരണകാല സമയത്ത് ഭഗവാനെ വിചാരിക്കുന്ന ലെവലിലുണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പൊ മരണസമയത്തും കൂടി പ്രയാണകാലേ, അതായിരുന്നു അവസാന ശ്ലോകം. അങ്ങനെയാണ് അത് അവസാനിപ്പിച്ചത്. ഇതില് ഭക്തിയുത സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ട് നിരന്തരം എന്നെ സേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മരിക്കുന്ന സമയത്തും അയാള് എന്നെ കുറിച്ച് ഓർമ്മിക്കും എന്നുള്ളതാണ് അവിടെ പറഞ്ഞത്. അപ്പൊ ഇനി ഇവിടെ എന്താ പറയുന്നത്? അവൻ മരിക്കുന്ന സമയത്ത് ഓർമ്മിക്കുന്ന കാര്യമാണ് ഇതിന് മുമ്പത്തെ അധ്യായത്തിൽ പറഞ്ഞത് അല്ലെ? ഭക്തിയുത സേവനങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ അതിൽ പഠിച്ചത്. അപ്പൊ ഇനി ഇവിടെ എന്താണ് പറയുന്നത്? പരമപദപ്രാപ്തിയാണ്. പരമപദം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ പാദങ്ങൾ, അല്ലെങ്കിൽ പദം എന്ന് പറഞ്ഞ സ്ഥാനം, സ്ഥലം എന്നാണ് അർത്ഥം. അപ്പോ അതായത് ഭഗവാൻ എവിടെയാണോ ഇരിക്കുന്നത് അവിടേക്ക് നമ്മൾക്ക് പോകാൻ പറ്റും. അപ്പൊ അതെങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് എത്താം
എന്നുള്ളതാണ് ഈ അധ്യായം. അപ്പൊ ഇനിയും ഇവിടെ ഇത്രയും നമ്മൾ 6 അധ്യായങ്ങൾ കഴിഞ്ഞു, 7 അധ്യായങ്ങൾ കഴിഞ്ഞു അല്ലെ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഇനിയും ആഗ്രഹമുണ്ടോ ഈ ലോകത്ത് വന്നു കഴിഞ്ഞിട്ട് വീണ്ടും നമ്മള് എന്താ പറയാ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിക്കണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? എന്താണ് വേണ്ടത്? അപ്പൊ ഭഗവാൻ നമ്മൾക്ക് ഇവിടെ ഈസി ആയിട്ട് പറഞ്ഞു തരാണ് എന്തെന്ന്. എന്റെ അടുത്തേക്ക് വരാം. അതുപോലെ തന്നെ ഭഗവാൻ ഇതിൽ എങ്ങനെയാണ് എന്റെ ധാമം എങ്ങനെയാണ്, ഭഗവാന്റെ ധാമം എങ്ങനെയാണെന്നുള്ളതും കൂടി നമ്മൾക്ക് ഇതിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതില് അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് അതായത് എന്ത് വേണം? അചഞ്ചലമായ ഭക്തി, അതായത് സ്ഥിരമായിട്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം, ഭക്തിയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കണം, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം. അപ്പൊ അങ്ങനെ അതുപോലെ എല്ലാ നമ്മളുടെ കർമ്മങ്ങളും എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ട് ചെയ്യണം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഭജിക്കുന്ന ഒരാൾ എന്ത് ചെയ്യും? ഈ 3 ത്രിഗുണങ്ങളെ മറികടക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സത്വഗുണത്തിനും മേലെ പോകണം. വിശുദ്ധ സത്വം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലാണ് ഉണ്ടാവുന്നത്. അപ്പോ ആ അവസ്ഥയിലാണ് നമ്മൾക്ക് എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിനു മുമ്പത്തെ ഒരു അധ്യായത്തിൽ പറഞ്ഞു അല്ലെ, വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണേ ഗവിഹസ്തിനി. പണ്ഡിതനായിട്ടുള്ള ആൾക്കാര് എല്ലാവരെയും എങ്ങനെ കാണും? ഒരു പണ്ഡിതനെ ആയാലും ഒരു നായയെ ആയാലും പൂച്ചയായാലും എല്ലാം ഒരേ ഭാവത്തോട് കൂടിയിട്ട് കാണാനായിട്ട് സാധിക്കും എന്നുള്ളത് പറഞ്ഞു അല്ലെ. അപ്പൊ ഇവിടെ അതുപോലെ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പിന്നെ വേറെ എന്താണ് പറഞ്ഞത്? ഏത് തരത്തിലുള്ള ആൾക്കാരാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്തുക, ഏത് തരത്തിലുള്ള ആൾക്കാരാണ് ഭഗവാന്റെ അടുത്ത് എത്താതിരിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ. അതിൽ ഭഗവാന്റെ അടുത്തെത്തുന്ന ആൾക്കാർ എന്താ പറഞ്ഞത്? ആർത്തോ അർത്ഥാർത്ഥി, അതായത് ദുഃഖിക്കുന്നവൻ, അതുപോലെ ധനകാംക്ഷിയായിട്ടുള്ള ആൾക്കാര്, അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് ഭഗവാന്റെ അടുത്തേക്ക് ഭഗവാനെ പ്രാർത്ഥിക്കുക ചെയ്യുക, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നത് അല്ലെ. അപ്പോ അങ്ങനത്തെ ആൾക്കാരില് ഭഗവാന്റെ അടുത്തെത്താൻ എങ്ങനെയാണ് പറ്റുക? അപ്പൊ ഭഗവാനെ അറിയാം, ഭഗവാനെ പറ്റി അറിയണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും കുറച്ച് പണം കിട്ടാനെങ്കിലും ഭഗവാനെ കുറിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങനത്തെ ആൾക്കാരാണെങ്കിലും പോലും അപ്പൊ ഭഗവാന്റെ സ്ഥിരമായിട്ടുള്ള ആനന്ദം ലഭിക്കുന്ന ആ പരമപദത്തിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിം അത്യാന്തം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്ത അധിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്ത്? ഫലോധിഷ്ഠ കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവയെ എന്താണ്? അപ്പൊ ഇവിടെ എന്താ ചോദിക്കുന്നത്? ഇത് ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് നോക്കിയ ആൾക്കാർക്ക് അറിയാം. അപ്പൊ എന്ത് ചോദ്യങ്ങളൊക്കെയാണ് അർജുനൻ ചോദിച്ചത് ഭഗവാനോട്? അപ്പൊ ഇതിനു മുമ്പൊക്കെ എന്ത് ചോദ്യങ്ങളാണ് ചോദിച്ചിരുന്നത്? ഇതിനു മുമ്പത്തെ അധ്യായങ്ങളിലൊക്കെ അർജുനൻ എന്താ ചോദിച്ചത്? എന്താണ് ഞാൻ യുദ്ധം ചെയ്യണോ വേണ്ടേ? അതിൽ ഏതാണ് എനിക്ക് ശ്രേയസ്കരം എന്നുള്ളത് പറഞ്ഞു തരുമോ എന്നുള്ളതാണ് അർജുനൻ ചോദിച്ചിരുന്നത് അല്ലെ. അപ്പൊ അർജുനന്റെ ചോദ്യത്തിന്റെ ഗതി കുറച്ചൊന്ന് മാറി ഇവിടെ വരുമ്പോഴേക്കും. ഇവിടെ എന്താ ചോദിക്കുന്നത്? ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അതുപോലെ ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ഭഗവാൻ 2ാമത്തെ അധ്യായത്തിൽ എന്ത് പറഞ്ഞു? നമ്മളെ ശരീരമല്ല ആത്മാവാണ് എന്ന് പറഞ്ഞു കൊടുത്തു അല്ലെ അർജുനന്. അപ്പൊ അർജുനൻ ഇപ്പൊ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, ആത്മാവ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ്? ഡീപ്പായിട്ട് പറഞ്ഞു തരൂ. അതുപോലെ ഫലോധിഷ്ഠ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ഫലം ഇച്ഛിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചം എന്നും ദേവന്മാരും പറയപ്പെടുന്നു എന്താണ്? അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ദേവന്മാരെന്ന് പറയുന്നതും ഈ ഭഗവാനും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇതൊക്കെയാണ് അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇവിടെ. അതിയജ്ഞകഥം കോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഹി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ ഇവിടെ എന്താണ് അർജുനൻ ചോദിക്കുന്നത്? മധുസൂദന. അപ്പൊ ഇതിന് മുമ്പത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? പുരുഷോത്തമ എന്നാണ് പറഞ്ഞത് അല്ലെ. ആദ്യത്തെ ശ്ലോകം നമ്മളിപ്പോ വായിച്ചത് അല്ലെ. പുരുഷോത്തമ എന്ന് പറഞ്ഞ എന്താണ്? പുരുഷന്മാരിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളത്. അപ്പൊ അതിനേക്കാളും മഹാനായിട്ട് അതിനേക്കാളും മേലെയായിട്ട് ഒരാളില്ല. അങ്ങനത്തെ ആളോടാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ അർജുനൻ അറിയാം എന്തെന്ന്? എല്ലാം അറിയുന്നത് ഭഗവാനാണ്. ആ ഒരു ഭാവത്തോട് കൂടിയിട്ടാണ് അർജുനൻ ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് 4ാമത്തെ അധ്യായത്തിൽ ഒരു ശ്ലോകം ഉണ്ടായിരുന്നു, തദ്വിത്തി പ്രണിപാതേന. ഒരു ഗുരുവിനോട് എങ്ങനെ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കണം, എങ്ങനെ വേണം? എളിമയോട് കൂടിയിട്ട്, അഹങ്കാരമില്ലാണ്ട്, എനിക്കൊന്നും അറിയില്ല എന്നുള്ള ഭാവത്തോട് കൂടിയിട്ട്. അപ്പൊ ആ ഒരു ഭാവത്തിലാണ് അർജുനൻ ആരോട് ചോദിക്കുന്നത്? ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഇനി അടുത്ത ചോദ്യങ്ങൾ എന്താണ്? ചോദ്യം നിങ്ങൾ തീർന്നിട്ടില്ല അർജുനന്റെ. മധുസൂദന. അപ്പൊ ഇവിടെ വന്നപ്പോഴേക്കും നമ്മൾ വിളിക്കുന്നത് പുരുഷോത്തമനിൽ നിന്ന് എന്തായി മാറി? മധുസൂദനായിട്ട് മാറി. മധുസൂദനൻ എന്ന് പറഞ്ഞ ആരാണ്?
മധു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുരനെ, രാക്ഷസനെ കൊന്ന ആളാണ് മധു എന്ന് പറയുന്നത്. അപ്പൊ മധുസൂദന, അപ്പൊ എന്താണ് ചോദിക്കുന്നത്? ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആരാണ് യജ്ഞദേവത? അപ്പൊ നമ്മൾ യജ്ഞങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യേണ്ടത്? അപ്പൊ ഇതിനു മുമ്പ് ഭഗവാൻ പറഞ്ഞു അല്ലെ, എന്താണ്? യജ്ഞങ്ങളില് ഞാൻ ജപമാണ് എന്നുള്ളത് പറഞ്ഞു. എന്ത്? നമ്മുടെ ഹരേ കൃഷ്ണ മന്ത്രത്തെ കുറിച്ച് പഠിക്കുമ്പോൾ. അപ്പൊ ചോദിക്കുകയാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. കാരണം കുറെ ദേവതകളുണ്ട് അല്ലെ, ഓരോ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറെ ദേവതകളെ പൂജിക്കാമെന്ന് നമ്മളുടെ വേദങ്ങളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, അതുപോലെ ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? അപ്പൊ നമ്മളുടെ ശരീരത്തിൽ ഭഗവാൻ ഉണ്ടോ? ആ ഭഗവാൻ ഏത് രൂപത്തിലാണുള്ളത് എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. അതുപോലെ അടുത്ത ചോദ്യം എന്താണ്? ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ആ മരണവേളയിൽ അങ്ങയെ എങ്ങനെയാണ് അറിയാൻ കഴിയുക? അതായത് മരിക്കുന്ന സമയത്ത്, ഇപ്പൊ ഇതിനു മുമ്പത്തെ ശ്ലോകം അവസാനിപ്പിച്ച അധ്യായം എങ്ങനെയാണ് അവസാനിച്ചത്? അർജുനനോട് പറഞ്ഞത്, എന്നെ നിരന്തരമായി ഭക്തിയോടുകൂടി സേവിക്കുന്ന ആൾക്കാർക്ക് മരണവേളയിലും എന്നെ കുറിച്ച് ഓർക്കാൻ കഴിയും എന്നാണ് പറഞ്ഞത്. അപ്പൊ മരണവേളയിൽ അങ്ങേ എങ്ങനെയാണ് ഓർക്കാൻ കഴിയുന്ന അർജുനൻ ചോദിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാല്, മരിക്കുന്ന സമയത്ത് എന്ന് പറയാൻ വയസ്സായിട്ട് മരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരൊക്കെ ഏകദേശം എന്തെങ്കിലും അസുഖങ്ങൾ ബാധിച്ച് എന്താണ് അധികം പേർക്കും ശരിക്കും ആ ബോധം കുറച്ച് കുറവായിരിക്കും. ചിലവർ പറയില്ല, പഴയ കാലങ്ങളിലേക്കൊക്കെ തിരിച്ചു പോകും. ഇപ്പൊ നമ്മൾ അതിന് പറയാറുണ്ട് അൾസൈമർ എന്ന് പറയാറുണ്ട്. അപ്പൊ ചിലപ്പോ അവര് എന്താ പറയാ, എന്തെങ്കിലും ഓർമ്മയില്ലാത്ത അവസ്ഥയിലായിരിക്കും. ചിഹ്നനൊക്കെ ശരിക്കും അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളത് അറിയാത്ത തരത്തിൽ കുറെ ആൾക്കാർ മാറും ആ സമയത്തൊക്കെ. അപ്പൊ അങ്ങനത്തെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കോമയിലായിരിക്കാം. അങ്ങനത്തെയൊക്കെ അവസ്ഥയിൽ ഉള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് മരണവേളയിൽ അങ്ങനെ അറിയാൻ കഴിയാന്നാണ് ചോദിക്കുന്നത്. കാരണം വാർദ്ധക്യത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഒരു യൗവനത്തിലിരിക്കുന്ന മാതിരി എല്ലാ കാര്യങ്ങളും ഓർത്ത് വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ആളുകൾ, അതും മരിക്കുന്ന സമയത്ത് എങ്ങനെയായിരിക്കും? അധികം ആൾക്കാർ എന്താ, ചിലവർക്ക് മരിക്കുന്ന അവസാനത്തെ സമയങ്ങളൊക്കെ എങ്ങനെയാണ് ശരിക്കും ഓർമ്മയുണ്ടാവില്ല, ചിലപ്പോൾ ആളെ തിരിച്ചറിയില്ല. അങ്ങനെയൊക്കെയല്ലേ നമ്മൾ കാണാറ്. അപ്പൊ അങ്ങനെ എങ്ങനെയാണ് മരണവേളയിൽ അങ്ങയെ തിരിച്ചറിയാൻ കഴിയുക എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. ഏതൊക്കെ ചോദ്യങ്ങളാണ്? ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇനി ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചവും ദേവന്മാരും എന്ന് പറയപ്പെടുന്നവ എന്താണ്? പിന്നെന്താണ്? യജ്ഞദേവത ആരാണ്? ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഇനി ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാം എന്നുള്ളതാണ് അർജുനന്റെ ചോദ്യങ്ങൾ. ഈ ചോദ്യത്തിന്റെ ഉത്തരങ്ങളാണ് ഈ ചാപ്റ്റർ. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോദ്യമമുച്യതേ ഭൂതഭാവോദ്ഭവകരോപി സർഗ കർമ്മ സഞ്ചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ഇതിന് ഓരോന്നിനും ഉത്തരം പറയണം. ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? ബ്രഹ്മം എന്താണ്? അപ്പൊ ബ്രഹ്മം എന്ന് പറയുന്നത്, ഇപ്പൊ ഭഗവത്ഗീതയിൽ തന്നെ ഒരുപാട് സ്ഥലത്ത് ഈ ബ്രഹ്മം എന്നുള്ള വാക്കുകൾ കാണാം. അപ്പൊ ആ വാക്കുകൾ ഓരോ സ്ഥലത്തും നമ്മൾ ബ്രഹ്മജ്യോതി എന്നുള്ളതിന് നമ്മൾ ബ്രഹ്മം എന്നതിന് മുമ്പ് ഉപയോഗിച്ചിരുന്നു ഒരു ശ്ലോകത്തില്. അപ്പൊ അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ ആ ശ്ലോകത്തിന്റെ മൂഡ് അനുസരിച്ച്, ആ ശ്ലോകത്തിൽ എന്ത് അർത്ഥമാണ് വരുന്നത് അതിനനുസരിച്ചാണ് ബ്രഹ്മത്തിന്റെ അർത്ഥം വരിക. അപ്പൊ പല അർത്ഥങ്ങളിലും ജീവാത്മാവിനെയും പരമാത്മാവിനെ ആ പരമജ്യോതിയെ എല്ലാം മാറി മാറി ബ്രഹ്മം എന്ന് പറയുന്ന മാതിരി നമ്മൾക്ക് കാണാം. കൺഫ്യൂഷൻ ആകരുത്. അപ്പൊ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്? അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവ്, നമ്മുടെ ജീവാത്മാവ്, അവിനാശി എന്ന് പറഞ്ഞ നാശമില്ലാത്തത്. അതീന്ദ്രിയൻ പറഞ്ഞ ഇന്ദ്രിയങ്ങൾക്ക് മേലെയാണ് ശരിക്കും ജീവാത്മാവ്. കാരണം എന്താ, നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചു അല്ലെ, ഭഗവാന്റെ അംശമാണ്, സച്ചിദാനന്ദ സ്വരൂപമാണ് നമ്മുടെ ജീവാത്മാവ് എന്ന് പറയുന്നത്. പിന്നെ അത് എന്തുകൊണ്ടാണ് നമ്മൾക്ക് അതിന് ഭഗവാനെ കുറിച്ചുള്ള അറിവ് ലഭിക്കാത്തത്? ഭഗവാനെ കുറിച്ച് മറന്നുപോകാൻ എന്താണ് കാരണം? 3 പ്രകൃതി ഗുണങ്ങളുടെ സ്വാധീനം കൊണ്ട്. അത് ഭൗതിക ലോകത്ത് വരുമ്പോഴാണ്. നമ്മളുടെ ഈ ശരീരത്തിൽ നിന്ന് ജീവാത്മാവ് വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മളുടെ ജന്മങ്ങളൊക്കെ നമ്മൾക്ക് ഓർമ്മ വരും എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ഇനി ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ഇനി ആ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരിക്കലും നശിക്കാത്തത്, എപ്പോഴും നിലനിൽക്കുന്നത് എന്നാണ് അർത്ഥം. അപ്പൊ അത് ഭഗവാന്റെ അംശമായതുകൊണ്ട് ഭഗവാന്റെ എല്ലാ ഗുണങ്ങളുമുള്ള ഒരു ശാശ്വത പ്രകൃതിയാണ് എന്തുള്ളത്? ആ ബ്രഹ്മത്തിന്. ബ്രഹ്മം എന്ന് പറഞ്ഞ ജീവാത്മാവാണ്. നമ്മൾ പഠിച്ചുല്ലേ, നൈനം ചിന്തന്തി ശസ്ത്രാണി. അതിനെ എന്ത് ആയുധങ്ങൾ കൊണ്ടും മുറിക്കാനാവില്ല. കാറ്റിനോ അഗ്നിക്കോ ഒന്നും, ജലത്തിനോ ഒന്നും നശിപ്പിക്കാനാവില്ല എന്നൊക്കെ നമ്മൾ പഠിച്ചുല്ലേ 2ാമത്തെ അധ്യായത്തില്. അതാണ് പറഞ്ഞത്, ശാശ്വതാണ്. അതുപോലെ അച്ഛനാണ്, അതായത് ജനനമോ മരണമോ ഇല്ല ആത്മാവിന്. ഒരു ശരീരത്തിൽ നിന്ന് വേറെ ശരീരത്തിലേക്ക് പോവുക മാത്രമാണ് ചെയ്യുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ശാശ്വതം എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? അപ്പൊ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? അധ്യാത്മം. ഇനി ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ഇനി കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യണം, ആ പ്രവർത്തനങ്ങളെയാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഭൗതിക ശരീരം എന്ന് പറയുന്നത് സ്ഥൂല ശരീരം, പുറത്തുള്ള ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതിനെയാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അതിഭൂതം ക്ഷരോഭാവഃ പുരുഷശ്ചാധി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാംബര. ഹേ, ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം, പ്രത്യക്ഷ പ്രപഞ്ചം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവമെന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ കൃഷ്ണൻ അതിയജ്ഞനെന്നും അറിയപ്പെടുന്നു. അപ്പൊ യജ്ഞത്തിന്റെ ദേവത ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. എന്താണ്? എല്ലാവരുടെയും ഹൃദയത്തില് വാണരുളുന്ന പരമാത്മാവായ കൃഷ്ണനാണ് അതിയജ്ഞൻ, യജ്ഞങ്ങളുടെ അധിപൻ. ആർക്ക് വേണ്ടിയിട്ടാണ് അപ്പൊ നമ്മൾ യജ്ഞങ്ങൾ ചെയ്യേണ്ടത്? കൃഷ്ണന് വേണ്ടിയിട്ട്. അതുപോലെ എന്താ പറയുന്നത്? ഈ ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. അപ്പൊ 3 തരത്തിലാണ് ഇവിടെ പറയുന്നത് അല്ലെ? അതിഭൂതം, പിന്നെന്താ പറയുന്നത്? അതിദൈവം, അതിയജ്ഞം. അപ്പോ ആദ്യത്തെ എന്താണ്? അതിഭൂതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക പ്രകൃതി എപ്പോഴും കാരണം എപ്പോഴും ചൂട് തണുപ്പ് എല്ലാം മാറിക്കൊണ്ടിരിക്കും, കാലാവസ്ഥകളൊക്കെ മാറിക്കൊണ്ടിരിക്കും അല്ലെ ഭൗതിക പ്രകൃതിയില്. അപ്പൊ ആ ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം, നമ്മുടെ പ്രത്യക്ഷ പ്രപഞ്ചം എന്ന് പറയുന്നത്. പിന്നെന്താണ്? സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം. അതിദൈവം എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ എല്ലാം ഈ വിശ്വരൂപം 11ാമത്തെ അധ്യായത്തില് അർജുനന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ വിശ്വരൂപത്തില് ഇത് സൂര്യനും ചന്ദ്രനും ഒക്കെ കണ്ണുകളായിട്ട്, അങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ടാണ്, ആ വിശ്വരൂപത്തിന്റെ ഓരോ ഭാഗങ്ങളായിട്ടാണ് ഓരോ ദേവന്മാരും വരിക. അപ്പൊ ഭഗവാന്റെ അവയവങ്ങളായിട്ടാണ് അവരെ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ആ വിശ്വരൂപത്തിനെയാണ് എന്ന് പറയുന്നത്, എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ആ രൂപത്തിനെയാണ് വിശ്വരൂപം എന്ന് അതിദൈവം എന്ന് പറയുന്നത്. അതുപോലെ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ പരമാത്മാവിനെയാണ് ഇതെന്ന് പറയുന്നത് അതിയജ്ഞം. അപ്പൊ ആരെയാണ് നമ്മൾ പ്രീതിപ്പെടുത്തേണ്ടത്? ആ പരമാത്മാവിനെയാണ് നമ്മൾ പ്രീതിപ്പെടുത്തേണ്ടത്. നമ്മുടെ ഉള്ളിലുള്ള ചതുർഭുജ ധാരിയായിട്ടുള്ള വിഷ്ണു രൂപമാണ് അല്ലെ, ക്ഷീരോദകസായി വിഷ്ണു എന്ന് പറയുന്ന ആ പരമാത്മാവാണ് അതിയജ്ഞൻ എന്ന് പറയുന്നത്. അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യഃ പ്രയാതി സമദ്ഭാവം യാതിനാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ എന്താണ് ഇത്? ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് കേട്ടോ. നമ്മളെ സംബന്ധിച്ചും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത്വാ കളേബരം. മരിക്കുന്ന സമയത്ത് എന്നെ ഓർത്തുകൊണ്ട്, മാമേവ സ്മരൻ, എന്നെ ഓർത്തുകൊണ്ട്, മുക്ത്വ ശരീരം വെടിയുകയാണെങ്കിൽ എന്താണ്ടാവുക? കളേവരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം. യഃ പ്രയാതി സമദ്ഭാവം യാതിനാ, എന്റെ അടുത്തേക്ക് തന്നെ നിങ്ങൾ വരും. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ മരിക്കുന്ന സമയത്ത് നമ്മൾ ഭഗവാനെ ഓർക്കുകയാണെങ്കിൽ, ഭഗവാനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ നാമം ചെല്ലാൻ സാധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ സ്മരണയിൽ ഭഗവാൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്? ഭഗവാന്റെ അടുത്ത് പോകും. പക്ഷെ അത് എത്ര എളുപ്പമുള്ള കാര്യങ്ങളാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മളോട് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരെയാണ് നമ്മൾ ആലോചിക്കുക. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരാണ് ആരാണ്? നമ്മളുടെ ഭർത്താവാം, ഭാര്യയാവാം, കുട്ടികളാവാം. അങ്ങനത്തെ ആൾക്കാരാണ് നമ്മുടെ ഉള്ളിലെ ഏറ്റവും കൂടുതൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. നമ്മൾ എത്ര നാമം ചെല്ലുന്നു, നമ്മൾ ഭഗവാന്റെ ഭക്തനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനേക്കാൾ കൂടുതൽ, ആ ഭഗവാനേക്കാൾ കൂടുതൽ നമ്മൾ എപ്പോഴും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കുറിച്ച് ആലോചിക്കും അല്ലെ. അപ്പോ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് പറയുന്നത് നിരന്തരം ജപിക്കണം എന്ന് പറയുന്നത്. നിരന്തരം നമ്മളുടെ മനസ്സിൽ ഭഗവാന്റെ സ്മരണ ഉണ്ടെങ്കിൽ മാത്രമാണ് മരണസമയത്ത് നമ്മൾക്ക് ഓർക്കാൻ സാധിക്കുള്ളൂ. ഇവിടെ നമ്മൾ ഭീഷ്മദേവരെയാണ് കാണുന്നത്. യുധിഷ്ഠിര മഹാരാജാവ്, കൃഷ്ണൻ, എല്ലാവരും വരും അല്ലെ യുധിഷ്ഠിരനെ ഉപദേശം കൊടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ കുരുക്ഷേത്ര യുദ്ധമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ട് യുധിഷ്ഠിര മഹാരാജാവിന് ഒരുപാട് സങ്കടമായിരുന്നു. ഞാൻ തെറ്റാണ് ചെയ്തത്, ഇത്രയും ആൾക്കാരെ ഞാൻ കൊന്നു, എന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ യുദ്ധം നടന്നത്. അങ്ങനെയാണ് യുധിഷ്ഠിര മഹാരാജാവ് അതിനെ കാണുന്നത്. അത് മാറ്റാനായിട്ട്, യഥാർത്ഥ ധർമ്മോപദേശം കൊടുക്കാനായിട്ട് ഭഗവാൻ ആണ് യുധിഷ്ഠിരോട് പിതാമഹനെ പോയി കാണൂ എന്ന് പറയുന്നത്. മരിക്കാൻ കിടക്കുകയല്ലേ, അപ്പൊ ശരശയ്യയിൽ കിടക്കുകയാണ് അല്ലെ ഭീഷ്മ മഹാരാജാവ്. അപ്പോ അവിടെ ചെല്ലുമ്പോഴാണ് അവർക്ക് ആ ബുദ്ധി ഉപയോഗിക്കുന്നത്, പറഞ്ഞു കൊടുക്കുന്നത്,
എന്താണ് ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നത് നീയല്ല. അത് നീയില്ലെങ്കിലും ഈ യുദ്ധം അങ്ങനെ നടന്നിട്ടുണ്ടാവും, ഭഗവാന്റെ ഇച്ഛയാണ് എല്ലാം എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് വിഷ്ണു സഹസ്രനാമം ജപിക്കണേന്നാണ് പറയുന്നത്. അപ്പൊ ആ സമയത്ത് ഭീഷ്മോപദേശങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഭാഗവതത്തിന്റെ ഒരു നല്ല ഒരു ഭാഗമാണത്. മഹാഭാരതത്തിലാണ് ഭീഷ്മര് ഡീറ്റെയിൽ ആയിട്ട് അത് ഉണ്ടാവുക. മഹാഭാരതത്തിന്റെ ഭാഗമാണല്ലോ ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഭീഷ്മപർവം എന്ന് പറയുന്ന ഒരു ഇതിലാണ് ഇതുണ്ടാവുക. അപ്പൊ എന്താ പറയുന്നത്, അപ്പൊ എന്താണ് ഭീഷ്മര് എങ്ങനെയാണ് അദ്ദേഹം തിരിച്ചത്? ആ ഉത്തരായണം കാത്തിരിക്കെ കിടക്കുകയായിരുന്നു ഭീഷ്മര്. അപ്പൊ ഭഗവാനെ കണ്ടിട്ടാണ്, അപ്പൊ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ടാണ് ഭീഷ്മരെ വെയിറ്റ് ചെയ്തിരുന്നത് എന്നാണ് പറയുന്നത്. ഭഗവാനെ കണ്ടിട്ട് മരിക്കണം എന്നുള്ളത് കൊണ്ട്. അപ്പൊ ഭഗവാനെ കണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ ആ സ്മരണയില്, നമ്മൾക്കിപ്പോ ഭഗവാനെ കാണാനായിട്ട് പറ്റില്ലല്ലോ, നമ്മളത്ര ഭക്തന്മാരൊന്നല്ലല്ലോ ഭഗവാൻ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കാനായിട്ട്. അപ്പോ എന്ത് ചെയ്യണം? അറ്റ്ലീസ്റ്റ് നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ സ്മരണ ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ ആ ധാമത്തിലേക്ക് നമ്മൾക്ക് എത്താം. കൃഷ്ണാവബോധത്തോടെ ദേഹം ത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് അതീന്ദ്രിയ ഭാവം എന്ന് എഴുതിയിട്ടുള്ളത്? അതീന്ദ്രിയ ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ പഞ്ചഭൂതമല്ലാത്ത ശരീരത്തിൽ നിന്ന് നമ്മുടെ സൂക്ഷ്മ ശരീരം വെളിയിലേക്ക് പോകുമ്പോ ആ ലെവലില് പിന്നെ നമ്മൾക്കൊരു ശരീരം ഇല്ല. അതാണ് അതീന്ദ്രിയ ഭാവം എന്ന് പറയുന്നത്. അപ്പൊ തിരിച്ചും നമ്മൾക്ക് എന്തില്ല? ജന്മ മൃത്യു ജരാവ്യാധി ഇല്ല. നമ്മൾക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ട കാര്യമില്ല. ഭഗവാന്റെ ധാമത്തിലെല്ലാം നമ്മൾ അതീന്ദ്രിയ രൂപത്തിലാണുള്ളത്. വൈകുണ്ഠത്തിലെല്ലാം നമ്മൾ കാണുക ചതുർബാഹു ആയിട്ടുള്ള ഭഗവാന്റെ അതേ രൂപത്തിലുള്ള ആൾക്കാരെയാണ് കാണുക. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. അപ്പൊ എന്താണ് സ്മരണം? വിഷ്ണു സ്മരണം പാദസേവനം നവവിധ ഭക്തിയിൽ നമ്മൾ പറയും അല്ലെ. അപ്പോൾ അതില് പരമപാവനനാണ് ഭഗവാൻ എന്ന് പറയുന്നതാണ് ഇവിടെ. തന്മൂലം അപ്പൊ എന്താണ്? നിരന്തരം നമ്മൾ ഭഗവാനെ ആലോചിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? നമ്മളും ആ ഭഗവാന്റെ ലെവലിൽ മാറും എന്നാണ് പറയുന്നത്, അതീന്ദ്രിയരായിട്ട്. അതായത് നമ്മുടെ ഈ ഭൗതിക ശരീരം ഇല്ലാണ്ട് നമ്മൾ അതീന്ദ്രിയ ലോകത്തേക്ക് നമ്മൾക്ക് പോവാം. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രത ഇല്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അപ്പൊ എന്താണ്? നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ഭൗതികതയിൽ മുഴുകി നമ്മൾ ജീവിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇപ്പോഴും എന്താണ് വിചാരിക്കും? ഭജഗോബന്ധത്തിൽ പറയും ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതി. മൂഢ, ഗോവിന്ദനെ ഭജിക്കൂ, ഗോവിന്ദനെ ഭജിക്കൂ. കാരണം മരിക്കാൻ കിടക്കുന്ന സമയത്തല്ല ഭഗവാനെ ആലോചിക്കേണ്ടത്. കാരണം നമ്മൾ എന്താണ് പഴകുന്നത്? നമ്മൾ ഓരോ ദിവസവും നമ്മളൊരു റൂട്ടീൻ വെച്ചിട്ട് നോക്കൂ. നമ്മൾ എല്ലാ ദിവസവും 8 മണിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം 8 മണിയാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വിശന്നിട്ടുണ്ടാവും. കറക്റ്റ് അല്ലേ? അതുപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളും നമ്മളുടെ. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, ഏതെങ്കിലും ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാം നമ്മൾ റെഗുലർ ആയിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. ഒന്നുമില്ല വേണ്ടി ന്യൂസ് നമ്മളെ ഒരു ദിവസം ന്യൂസ് കേട്ടില്ലെങ്കിൽ നമ്മൾക്ക് തലവേദന എടുക്കണ മാതിരി നമ്മൾക്കൊരു ഫീലിംഗ് വരും. അപ്പൊ ഒരു അഡിക്ഷൻ ഡെയിലി എന്താണോ നമ്മൾ നമ്മുടെ മനസ്സിനെ പ്രാക്ടീസ് ചെയ്യിക്കുന്നത് അതിനോടാണ് അതിന് ആകർഷണം ഉണ്ടാവുക. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കൃഷ്ണാവബോധത്തിലുള്ള സേവനം നമ്മൾ ചെയ്യാതെ, ഭക്തി സേവനങ്ങൾ ചെയ്യാത്ത ഒരാൾക്ക് ഒരിക്കലും ഭഗവാനെ ആ സമയത്ത് ആലോചിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? ഭക്തിയുടെ സേവനങ്ങൾ നമ്മൾ തുടങ്ങേണ്ടത്, ഭഗവാനെ ഭജിക്കാൻ തുടങ്ങേണ്ടത് 60 വയസ്സോ 70 വയസ്സോ കഴിയുമ്പോഴല്ല. എത്രയും ചെറുപ്പത്തിൽ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുമോ അത്രയും ചെറുപ്പത്തിൽ നമ്മൾ ചെയ്യാൻ തുടങ്ങണം. കാരണം നമ്മൾ എപ്പോഴാണ് മരിക്കുക എന്നുള്ളതിന് നമുക്ക് ഒരു ഗ്യാരണ്ടിയും ഭഗവാൻ തന്നിട്ടില്ല. and അതുമല്ല, പ്രാക്ടീസ് ചെയ്യാത്ത ഒരു കാര്യം പെട്ടെന്ന് ചെയ്യാനായിട്ട് നമ്മളുടെ മനസ്സിന് സാധ്യമല്ല. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. നിരീക്ഷണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് പറയുന്നത്? ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ പഠിക്കണം. അതുപോലെ തന്നെ ആ സമയത്ത്, മരിക്കുന്ന സമയത്ത് അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാനെ പറ്റി സ്മരിക്കാനായിട്ട് സാധിക്കും. അതല്ല, നമ്മൾ നിരന്തരം സ്മരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പോയിട്ട് നമ്മൾക്ക് ഭഗവാനെ പറ്റി ആലോചിക്കാനായിട്ട് സാധ്യമല്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്ത് നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കണം? നമ്മൾ മനസ്സിലെങ്കിലും എപ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ എന്ത് ജപിക്കണം? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ളത് ജപിച്ചുകൊണ്ടിരിക്കണം. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. അപ്പൊ പക്ഷെ നമ്മുടെ ഭാവം എന്തായിരിക്കണം? എല്ലാം ഭഗവാനാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ ഭഗവാനോടുള്ള ആ ബഹുമാനം ഉണ്ടാവണം, ആദരവ് ഉണ്ടാവണം നമ്മുടെ മനസ്സിൽ. നമ്മൾ എപ്പോഴും ഒരു സേവകനാണ് എന്നുള്ള ഒരു മനോഭാവം നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവണം. അതാണ്
ഇതില് ശിഷ്ടാഷ്ടകം എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ 8 ശ്ലോകങ്ങളുള്ള ഒരു ഇതാണ്. അപ്പൊ ആ ശിഷ്ടാഷ്ടകം എന്ന് പറയുന്നത് നമ്മളുടെ ഫുൾ ഭഗവത്ഗീതയുടെ അർത്ഥം ആ 8 ശ്ലോകങ്ങളിൽ ചൈതന്യ മഹാപ്രഭു നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ പറയുന്ന ഒരു അതിലത്തെ ഒരു ഭാഗമാണിത്. തരോരിവ സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരിഹി. ഭഗവാന്റെ കീർത്തനം സദാ ജപിക്കുവാനായിട്ട് എനിക്ക് അനുഗ്രഹം തരണം. എന്റെ മനസ്സ് എന്ത് ഉണ്ടാവണം? ഒരു മരത്തിനെ പോലെ, തരോ എന്ന് പറഞ്ഞാൽ മരത്തിനെ പോലെ സഹിഷ്ണുതയുള്ളതായിരിക്കണം. കാരണം ചൂടും വെയിലും തണുപ്പും എല്ലാം ഒരുപോലെ നിന്ന് സഹിക്കുന്നുണ്ടല്ലേ, ഒരു കംപ്ലൈന്റും ഇല്ലാണ്ട് ഒരു മരം. അപ്പൊ അതുപോലെ തന്നെ ആ മരത്തിന്റെ ഒരു മനോഭാവം നമ്മൾക്ക് ഉണ്ടാവണം. ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമ്മൾ ആരുമല്ല, ഭഗവാനെ കരുണ ചെയ്യണേ എന്നുള്ള ആ ഒരു ഭാവം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അപ്പൊ ഇതാണ് അപ്പോ ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക്. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു പോലെ ഒരു പൊടിയുള്ള സ്ഥലത്ത് നമ്മൾ അടിച്ചു വരുമ്പോൾ ആദ്യം പൊടി വരുന്നത്, അതുപോലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ നമ്മൾക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുകൾ തോന്നിയേക്കാം. എന്നാലും നമ്മൾ അത് സഹിച്ചുകൊണ്ട് നമ്മൾ ഹരേ കൃഷ്ണ റെഗുലർ ആയിട്ട് പറയാൻ തുടങ്ങി കഴിയുമ്പോൾ ആ പൊടി അടങ്ങും, നമ്മുടെ മനസ്സ് ശാന്തമാവും. എങ്ങനെ അതിന്റെ മേലുള്ള ഇമ്പ്യൂരിറ്റികളൊക്കെ പോയിട്ട് അത് ഒരു പ്യുവർ ആയിട്ട് മാറും നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത്. ആ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ തനിയെ ഇല്ലാണ്ടാവും, പ്രത്യേക ശ്രമങ്ങൾ കൂടാതെ. അപ്പൊ അങ്ങനെയാവുമ്പോ എന്തുണ്ടാവും? നമ്മൾക്ക് മരണസമയത്ത് ഭഗവാനെ പ്രാർത്ഥിക്കാം. എന്താണ് കണ്ടീഷൻ? മരണസമയത്ത് നമ്മൾ ഭഗവാനെ ആലോചിക്കണം എന്നുള്ളതാണ്. യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തി പുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. ഇവിടെ എന്താ പറയുന്നത്? മരിക്കുന്ന സമയത്ത് എന്താണോ ആലോചിക്കുന്നത് അതിനെയാണ് നമ്മൾ പ്രാപിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ചിലപ്പോ ഇപ്പൊ നമ്മള് ഒരു ഫാഷൻ ആണല്ലേ, നമ്മള് പെറ്റ് അപ്പൊ നിറയെ നായകളൊക്കെ അധികം വീട്ടിലും ഇപ്പൊ റിട്ടയർമെന്റ് ലൈഫ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കുട്ടികളൊക്കെ വിദേശത്തായിരിക്കും. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കൂട്ടിന് നമ്മൾ എന്താ പറയാന്നുണ്ടെങ്കിൽ ആരെങ്കിലും കള്ളന്മാരോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു നായ കുറച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ധൈര്യമല്ലേ എന്ന് പറയും. അപ്പൊ അങ്ങനെ നായകളെ വളർത്താറുണ്ട് അല്ലേ. അപ്പൊ ചിലപ്പോൾ നമ്മുടെ മരണ സമയത്തൊക്കെ നമ്മൾ എന്താ പറയുക, അയ്യോ ആ നായ്ക്ക് ഇനി ആരാ ഉണ്ടാവുക, അങ്ങനത്തെയൊക്കെ ആയിരിക്കും പറയും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ജന്മത്തിൽ നമ്മൾ നായയായിട്ട് ജനിക്കും എന്നുള്ളതാണ്. അപ്പൊ അതിനൊരു ഉദാഹരണമായിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഇതിൽ പറയുന്നുണ്ട്, ഇനി വരും. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. അപ്പൊ സാത്വിക ഭാവത്തോടെ ജീവിക്കണം. കണ്ടു, അതാണ് സാത്വിക ഗുണങ്ങൾ. സാത്വിക ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഫുഡ്, നമ്മുടെ സാത്വികമായിട്ടുള്ള ഭഗവാൻ എന്താണോ അർപ്പിക്കുന്നത് അത്തരത്തിലുള്ള ഭക്ഷണം നമ്മൾ കഴിക്കണം എന്നാണ് പറയുന്നത്. അതാണ് സാത്വികം എന്ന് പറയുന്നത്. പിന്നെ എന്ത് ചെയ്യണം? ഭഗവാനെ എപ്പോഴും സ്മരിക്കണം. അതുപോലെ അപ്പോ അങ്ങനെയാണെങ്കിൽ എന്തുണ്ടാവും? അന്ത്യവേളയിൽ ഭഗവാന്റെ സ്മരണ വരും. ഇനി കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമാകും. അപ്പൊ എന്തായാലും ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മൾക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അവർക്ക് ഇനി വീണ്ടും പുനർജന്മവും ഇല്ല, അവിടെ സുഖമായിട്ട് ഭഗവാന്റെ ധാമത്തില് ഇരിക്കാം. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? വീണ്ടും വീണ്ടും ഇത് തന്നെയാണ് പറയുന്നത് അല്ലെ. അപ്പൊ എന്ത് ചെയ്യണം? നിരന്തരമായി നമ്മൾ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം അത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. അപ്പൊ ഇതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കണം, നാമം ചൊല്ലണം. അപ്പൊ അതിന് ഉദാഹരണമായിട്ടുള്ള ഒരു കഥയാണ് ഇവിടെ പറയുന്നത്. ജഡഭരതൻ എന്ന് പറയും. അപ്പോ ഈ ഒരു രാജാവാണ്, മഹാനായിട്ടുള്ള രാജാവായിരുന്നു ഭരത മഹാരാജാവ്. അപ്പൊ ആ രാജാവാണെങ്കിൽ അത്രയും ഭക്തനാണ്. അപ്പൊ അന്നത്തെ കാലത്ത് എന്താ ചെയ്യുക? ഒരു ഏജ് കഴിഞ്ഞു കഴിഞ്ഞാൽ രാജഭാരങ്ങളൊക്കെ നമ്മുടെ അനന്തരാവകാശികൾ മക്കളെ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ട് അവര് കാട്ടിൽ പോയിരുന്ന് തപസ് ചെയ്യും, വാനപ്രസ്ഥത്തിന് പോകും. അപ്പൊ ഈ രാജാവും അതുപോലെ തന്നെ കാട്ടിലേക്ക് പോവാണ് വാനപ്രസ്ഥത്തില്. എന്നിട്ട് അവിടെ ഒരു കുടിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവിടെ ഫുൾ ധ്യാനാണ്, വേറെ ഒന്നിനെ കുറിച്ച് ചിന്തയില്ല. ഭഗവാൻ അപ്പൊ ഭാവ സ്റ്റേജിൽ എത്തിയ ഒരാളാണ് ഞാൻ പറയുന്നത് ഭഗവാൻ, അല്ല രാജാവ്. അപ്പൊ ഭാവ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ എന്താ പ്രത്യേകത എന്നുണ്ടെങ്കിൽ അവർക്ക് ഭഗവാനെ മനസ്സിൽ സ്ഥിരമായിട്ട് കാണാം എന്നാണ് പറയുന്നത്. ചൈതന്യ മഹാപ്രഭു ഒക്കെ ഭാവ സ്റ്റേജിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അവർക്ക് എക്സ്റ്റസി വരും. ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ തന്നെ അവര് ആ ഒരു ലോകത്തേക്ക് പോണമാരെയാണ് ഉണ്ടാവുക. അതുപോലെ അപ്പൊ ഈ ഭരത മഹാരാജാവിന് എന്താണ് നടക്കണമെന്നുണ്ടെങ്കിൽ അപ്പോഴാണ് ഒരു തള്ളമാൻ പ്രസവിക്കാറായിട്ട് ഒരു മാനാണ് കേട്ടോ. അങ്ങനെ ഒരു ഒരു വേട്ടക്കാരൻ അതിനെ ഓടിച്ചു വന്നു കഴിഞ്ഞിട്ട് എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ഒരു പുഴയാണ്. അപ്പൊ പിന്നില് ഇയാളുള്ള കാരണം കൊണ്ട് പേടിച്ചിട്ട് പുഴ കടക്കാൻ നോക്കുകയാണ് ആ തള്ളമാൻ.
അപ്പൊ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വയ്യാണ്ടായിട്ട് തളർന്നിട്ട് ആ ഓടിയന്റെ ക്ഷീണവും എല്ലാം കൂടി തളർന്ന് അങ്ങനെ വീണ് ഈ പ്രസവിക്കും, അതോടുകൂടി മാൻ ചാവുകയാണ് ചെയ്യണത്. അപ്പൊ ഈ മുനി അത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ആ മുനിക്ക് എന്ത് തോന്നും, വളരെ സഹതാപം തോന്നി, അയ്യോ ഈ മാൻകുട്ടി ഇപ്പൊ ജനിച്ചിട്ടല്ലേ ഉള്ളൂ, അതിനെ കൊല്ലാൻ വിടരുത് എന്ന് പറഞ്ഞിട്ട് അതിനെ ആശ്രമത്തിലേക്ക് എടുത്തു കൊണ്ടിട്ട് അതിനെ എപ്പോഴും പാല് കൊടുത്ത് അതിനൊക്കെ വളർത്തും. അതിനെ അങ്ങനെ കുറച്ച് ഇതാവുമ്പോഴേക്കും എന്താണ് ഇപ്പൊ ഈ മുനിയുടെ ഉള്ളിൽ മുഴുവൻ എന്ത് ചിന്തയാവും, ഭഗവാന്റെ ചിന്തയ്ക്ക് പകരം മാനിനെ കുറിച്ചുള്ള കൺസേൺ ആണ്. എന്താണ്, അയ്യോ അത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ മറ്റേ മാനു വന്ന പോലെ പിന്നാലെ വേട്ടക്കാരന് വരുമോ, അതിനെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത്. അതിന് ഒരുമാതിരി വാർത്തകത്തിലെത്തിയതാണല്ലോ ആ രാജാവ്. അങ്ങനെ ആ രാജാവ് മരിക്കുകയാണ്. അപ്പൊ മരിക്കുമ്പോൾ ഉള്ളിൽ എന്താണ്, അയ്യോ എന്റെ കാലം കഴിഞ്ഞ് ഞാൻ ആ മാനിന് എന്താണ് ആവുക എന്നുള്ള ആ ഒരു വറിയോട് കൂടിയിട്ടാണ്, ഒരു കൺസേൺ എന്ന് പറയില്ല, എന്താ ഉത്കണ്ഠയോട് കൂടിയിട്ടാണ് ആ രാജാവ് മരിക്കുന്നത്. അപ്പൊ എന്തുണ്ടാവും, അടുത്ത ജന്മം മാനായിട്ട് ജനിക്കുകയാണ് ആ രാജാവ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രയും ഭക്തനായിട്ട് എല്ലാം ഉപേക്ഷിച്ച് ഭഗവത് സ്മരണയോട് കൂടിയിരുന്ന ഒരാൾക്ക് പോലും ആ അവസാന സമയത്ത് ഭൗതികമായിട്ടുള്ള ആഗ്രഹം ഇതെന്ന് ആ മാനിനോടുള്ള അറ്റാച്ച്മെന്റ്, അത് കാരണം കൊണ്ട് വീണ്ടും മാനായിട്ട് ജനിക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഭഗവത്ധാമത്തിലേക്ക് പോകേണ്ട ആളാണ്. അപ്പൊ എന്നിട്ട് ആ മാൻ വന്നിട്ട് എന്തുണ്ടാവും, മാൻ ഇങ്ങനെ ആശ്രമങ്ങളിലൊക്കെ ചുറ്റി കറങ്ങും. പക്ഷെ ഈ രാജാവിന്റെ അത്രയും ആ ഭക്തി ഉള്ളത് കാരണം കൊണ്ട് പൂർവ്വജന്മം ഓർമ്മയുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ മാൻ എന്താ ചെയ്യുക, ആശ്രമത്തില് ചുറ്റിപ്പറ്റി നിന്ന് അവര് കൊടുക്കുന്ന ഭക്ഷണമൊക്കെ കഴിച്ച്, അങ്ങനെയാണ് ഭക്തന്മാര് കൊടുക്കുന്ന ഭക്ഷണങ്ങളാണ് കഴിച്ചിരുന്നത്. അതുകൊണ്ട് ആ മാനൻ വീണ്ടും അടുത്ത ജന്മത്തില് ഭരതൻ എന്ന് പറഞ്ഞിട്ട് ആയിട്ട് വീണ്ടും ഭരതനായിട്ടാണ് ജനിക്കുന്നത്. പക്ഷെ ആ ഭരതൻ എന്താ ചെയ്യുന്നത്, ഈ ലോകത്തിൽ ഒരാളോട് മിണ്ടില്ല, ഒരു പൊട്ടനെ പോലെ ആണ് ജീവിച്ചിരുന്നത്. അവിടെ ജഡഭരതൻ എന്ന് പറയും. അതിന് മൂന്നാമത്തെ ജന്മത്തിലാണ് മോക്ഷം കിട്ടുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അത്ര ഭക്തിയുത സേവനം ചെയ്യുന്ന ആൾക്കാർക്ക് പോലും ചെറുതായിട്ടുള്ള ഒരു ഭൗതിക ആഗ്രഹം വന്നു കഴിയുമ്പോൾ താഴത്തേക്ക് വരേണ്ടി വരികയാണ് എന്നുള്ളതാണ് ഈ സ്റ്റോറി നമ്മളോട് പറയുന്നത്. കണ്ടോ? തസ്മാ സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യചാമയർപ്പിതമനോ ബുദ്ധിർ മാമേ വൈഷ്യസ്യ സംശയഃ. അതിനാൽ അർജുന, കൃഷ്ണരൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്നെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. ഇവിടെ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിലത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ മയ്യർപ്പിത മനോബുദ്ധിർ. അപ്പൊ ഇവിടെ എന്താണ് കാലേഷു മാം അനുസ്മര യുദ്ധ്യച്ച, വളരെ നല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകം തന്നെയാണ് കേട്ടോ ഇതും. എന്താ പറയുന്നത് അർജുനനോട്, എന്നെ അനുസ്മരിച്ച് യുദ്ധം ചെയ്യുക. നീ നിന്റെ കർമ്മമാണ് ആ യുദ്ധം ചെയ്യുക, പക്ഷെ അത് എങ്ങനെ ചെയ്യണം, എന്നെ സ്മരിച്ചുകൊണ്ട്. അപ്പൊ ഭഗവാനെ സ്മരിച്ചുകൊണ്ട്. അപ്പൊ നമ്മളോട് എന്താണ് ഭഗവാൻ പറയുന്നത്, ഭഗവാനെ സ്മരിച്ചിട്ട് ഓരോ കർത്തവ്യങ്ങളും ചെയ്യുക. നമ്മളുടെ സ്വന്തം, നമ്മൾക്കത് യുദ്ധം ചെയ്യണം എന്നതാവില്ല. നമ്മളുടെ കർത്തവ്യങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ ആ കർത്തവ്യങ്ങൾ ഭഗവാനെ അനുസ്മരിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് എന്താണ്ടാവുക, എന്തായാലും ഭഗവാന്റെ അടുത്തെത്താം. ആ പാപം എന്ത് ചെയ്താലും ആ പാപം നമ്മൾക്ക് വരില്ല, നമ്മൾക്ക് വരില്ല. അതുപോലെ അർജുനൻ യുദ്ധം ചെയ്യുമ്പോഴും ഭഗവാനെ ഓർത്തിട്ടാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിന് പാപമില്ല എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. അർജുനനോടുള്ള ഈ ഉപദേശം എന്ന് പറയുന്നത് നമ്മളോടുള്ള ഉപദേശമാണ്. ഭൗതിക, ശരിക്കും പറഞ്ഞില്ലേ, ഭഗവത്ഗീത നമ്മളോടാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ സന്ദർഭങ്ങളുടെ മേലെ നമ്മൾക്ക് നിയന്ത്രണമില്ല. കാരണം അത് നമ്മൾ തന്നെയല്ലല്ലോ ഉള്ളത്, നമ്മളുടെ ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ സിറ്റുവേഷനും എന്താണ്, നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല ഉണ്ടാവുക. കാരണം നമ്മൾ വിചാരിക്കുന്ന മാതിരി അടുത്ത ഒരാൾ വിചാരിക്കണം എന്നില്ല. അതുകൊണ്ട് ഓരോ സന്ദർഭത്തിലും പല സന്ദർഭങ്ങളിലും നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി കാര്യങ്ങൾ നടക്കണമെന്ന് വരില്ല. ഓരോ സിറ്റുവേഷനിലും നമ്മളെ കൊണ്ട് നിർത്തും അല്ലെ. അപ്പൊ അങ്ങനെ നിർത്തുമ്പോൾ നമ്മൾ എന്ത് ആണ് വിചാരിക്കേണ്ടത്, ഭഗവാൻ ഈ ഭൗതിക കർമ്മങ്ങളിൽ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഭഗവാനോടാണ് നമ്മൾ പ്രാപിക്കണം. ഭഗവാനോട് പറയണം എന്നാണ് ഇത്തരം ഈ ഒരു സന്ദർഭം എന്റെ ലൈഫിൽ വന്നു കഴിഞ്ഞു, അതെങ്ങനെയാണ് നേരിടേണ്ടത് എനിക്ക് അറിയില്ല ഭഗവാനെ എന്നുള്ളത് ഭഗവാന് സമർപ്പിക്കുക. നമ്മളുടെ കൺട്രോളിൽ അല്ലാത്ത കാര്യങ്ങൾ ഭഗവാന് വിടുക. അത് നാളെ ചിലപ്പോൾ നല്ലതിനായിരിക്കാം, നമ്മൾക്ക് അറിയില്ല അല്ലെ. അപ്പൊ എപ്പോഴും നമ്മൾക്ക് ഉത്തരം അറിയാത്ത കാര്യങ്ങൾ ഭഗവാനോട് ചോദിക്കുക.
അല്ലാന്നുണ്ടെങ്കിൽ ഭഗവാൻ അയച്ചിട്ടുള്ള നമ്മുടെ ഗുരു തുല്യരായിട്ടുള്ള ആൾക്കാരോട് ചോദിക്കുക, എന്നിട്ട് മനസ്സിലാക്കുക. അല്ലാതെ നമ്മൾ സ്വയമായിട്ട് ഒരു തീരുമാനം എടുക്കാണ്ടിരിക്കുക. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. അതാണ് പറയുന്നത്, നമ്മൾക്ക് എന്താണോ കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്, ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ടാവും അല്ലെ. ഒരാള് എഞ്ചിനീയർ ആവാം, ഒരു ഡോക്ടർ ആവാം, ഒരു ടീച്ചർ ആവാം, ഒരുപാട് ജോലികൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, വീട്ടമ്മമാരുണ്ട്, അതുപോലെ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് സോഷ്യൽ സർവീസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ കർമ്മമുണ്ട്. ആ കർമ്മങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരണമെന്ന് ഭഗവാൻ പറയുന്നില്ല. പക്ഷെ എന്താ പറയുന്നത്, ഓരോ കർമ്മം ചെയ്യുന്നതിന് മുമ്പ് ഭഗവാനെ സമർപ്പിക്കുക. ഭഗവാനെ, ഞാൻ അങ്ങേക്ക് വേണ്ടിയിട്ട് ചെയ്യാണ് ഈ കർമ്മം എന്നുള്ള പോലെ. ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുന്നതോടൊപ്പം ഹരേകൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. അപ്പൊ ഓരോ കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ, അപ്പൊ നമ്മൾ അന്ന് പറഞ്ഞു അല്ലെ, നമ്മൾ ഇതിനു മുമ്പ് ഒരു അമ്മ മകനെ സ്കൂളിലേക്ക് പറഞ്ഞിട്ട് ഓർത്തിട്ട് ഓരോ വീട്ടു ജോലി ചെയ്യുന്നത്, അതുപോലെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഹരേകൃഷ്ണ നാമം ചൊല്ലിക്കൊണ്ട് ഓരോ പ്രവൃത്തികളും നമുക്ക് ചെല്ലാം അല്ലെ. നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ അടുക്കളയിൽ കുക്ക് ചെയ്യുമ്പോൾ ചെല്ലാം, നമ്മൾ വെസൽ പാത്രം കഴുകുമ്പോൾ നമ്മൾക്ക് ആലോചിക്കാം, തുണി കഴുകുമ്പോൾ നമ്മൾക്ക് ആലോചിക്കാം അല്ലെ, തുണി മടക്കി വെക്കുമ്പോൾ നമ്മൾക്ക് ആലോചിക്കും. ഇത് ഒക്കെ നമ്മൾക്ക് ഹരേകൃഷ്ണ മാത്രം കൊണ്ട് ചൊല്ലിക്കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ എന്താ ഗുണം, ആ സമയത്ത് നമ്മൾ മറ്റതിനെ കുറിച്ചൊന്നും ആലോചിക്കില്ല, മറ്റുള്ളവരെ പറ്റി ചിന്തിക്കില്ല. അപ്പൊ നമ്മളുടെ ഉള്ളിൽ ഓവറായിട്ടുള്ള അറ്റാച്ച്മെന്റ്, സ്നേഹവും വരില്ല, ഓവറായിട്ട് ദേഷ്യവും വരില്ല. കാരണം വെറുപ്പുള്ളവരെ കുറിച്ചും നമ്മൾ ആലോചിക്കുന്നില്ല, സ്നേഹമുള്ളവരെ കുറിച്ചും നമ്മൾ ആലോചിക്കുന്നില്ല. നമ്മൾ എന്താ ചെയ്യുന്നത്, ഹരേകൃഷ്ണ മന്ത്രം ചെയ്യലാണ് ചെയ്യണത് അല്ലെ. അപ്പൊ ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങളിൽ ബാധിക്കാതിരിക്കുവാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കുവാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു. അപ്പൊ ഈ നാമോച്ചാരണം കൊണ്ട് തീർച്ചയായിട്ടും കൃഷ്ണലോകത്തിൽ എത്താം, ഭഗവാന്റെ അടുത്ത് എത്താം എന്നുള്ളതാണ് പറയുന്നത്. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ത, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ എന്താണ്, നമ്മൾ ഒരു ദൃഢനിശ്ചയം ഉണ്ടാവണം. നമ്മൾ ഭഗവാനെ പറ്റിയിട്ട് എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കും, ഭഗവാനെ പറ്റി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ കാരണം എല്ലാത്തിനും അധിപനായിട്ടുള്ള ഭഗവാനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. നമ്മളുടെ ലക്ഷ്യം എന്താണ്, ആ ഭഗവാൻ ഇവിടെ വന്ന് നമ്മൾ കഷ്ടപ്പെടേണ്ട, നമ്മൾക്ക് ധാമത്തിലേക്ക് പോകണം, ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണം. അപ്പൊ അതിന് എന്ത് ചെയ്യണം, പരമപുരുഷോത്തമനെ ധ്യാനിക്കണം. അപ്പൊ ആ ഒരു രീതിയില് ഭാഗവതത്തിലെ ഒരു ശ്ലോകം ഉണ്ട്, സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജേ അഹൈതുകി അപ്രതിഹത യയാത്മാ സുപ്രസീദതി. എന്താ പറയുന്നത്, എല്ലായ്പ്പോഴും നിങ്ങളുടെ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്, എന്നെ പറ്റി ആലോചിക്കുക. എന്നെ പറ്റി ആലോചിച്ചുകൊണ്ട് ഓരോ കർമ്മങ്ങളും അതെങ്ങനെ ഉണ്ടാവണം, അഹൈതുകി അപ്രതിഹത, അത് പ്രത്യേക കണ്ടീഷൻസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല, അചഞ്ചലമായിട്ട്. അതായത് നമ്മൾ പ്രത്യേക ആഗ്രഹങ്ങളോട് കൂടിയിട്ടല്ലാണ്ട് ഞാൻ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നത് എനിക്ക് എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ഇഷ്ടം കൊണ്ട് നമ്മൾ ചെയ്യൂലോ, നമ്മൾ മക്കൾക്കൊക്കെ എന്തെങ്കിലും ചെയ്തു കൊടുക്കുമ്പോൾ എന്ത് വേണമെങ്കിൽ ചെയ്തു കൊടുക്കും അല്ലെ അമ്മമാര്. എന്താ കാരണം, അതിന് മകൻ നമ്മൾക്ക് എന്തെങ്കിലും തിരിച്ചു ചെയ്യും എന്ന് വിചാരിച്ചിട്ടാണോ? അല്ല, അത് മകനോടുള്ള ഒരു സ്നേഹം കൊണ്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് അല്ലെ. അപ്പൊ അതുപോലെ ഭഗവാനോടുള്ള സ്നേഹം കൊണ്ട് നമ്മൾ ചെയ്യുക, ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുക എന്നാണ് പറയുന്നത്. വേറെ ആഗ്രഹങ്ങളൊന്നും നമ്മൾ വെക്കാൻ പാടില്ല. അതുപോലെ എന്ത് ചെയ്യണം, നിരന്തരമായി ചെയ്യണം. അത് ഒരു ദിവസത്തെ പ്രോസസ് അല്ല, കണ്ടിന്യൂസ് ആയിട്ട്. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും എന്നെ പ്രാപിക്കും. കവിം പുരാണ മനുശാസിതാരം അണോരണീയാം മനുസ്മരേത്യക സർവസ്യ ദാതാരമചിന്യരൂപം ആദിത്യവർണം തമസപരസ്താൽ. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലത്തിന്റെയും പരിപാലകനും ഭൗതികാനുമാനങ്ങൾക്ക് അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. ഇവിടെ എന്താ പറയുന്നത്, ഭഗവാൻ എല്ലാം അറിയുന്നവനാണ് അല്ലെ. ഭഗവാനാണ് എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്. ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളൊരു സാധനം ഉണ്ടാക്കി നിൽക്കും, അത് നമ്മളൊരു സീറ്റ് എന്താ പറയാ ഹൽവ ഉണ്ടാക്കി, ബദാം ഹൽവ ഉണ്ടാക്കി നിൽക്കും. അപ്പൊ അതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ്, ഏതൊക്കെ പ്രൊപ്പോർഷനിലാണ് നമ്മൾ അതിൽ ആഡ് ചെയ്തിട്ടുള്ളത് നമ്മൾക്ക് നന്നായിട്ട് അറിയാം അല്ലെ, നമ്മൾ ഉണ്ടാക്കിയ സാധനമാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെയാണ് ഭഗവാനാണ് ഓരോ സൃഷ്ടിയും നടത്തിയിട്ടുള്ളത്. അപ്പൊ ഓരോ സൃഷ്ടിയും എങ്ങനെയാണുള്ളത്, അത് അവരുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഭഗവാൻ അറിയാം, സർവജ്ഞനാണ്. അതുപോലെ ആദിപുരുഷനാണ്. ഭഗവാന് മുൻപ് എന്തെങ്കിലും ഉണ്ടായിട്ടോ? ഭഗവാനാണ് ആദ്യമായിട്ട് ഉള്ളത്, അതിൽ നിന്നാണ് ബാക്കി എല്ലാം വന്നിട്ടുള്ളത്. അപ്പൊ ആദിപുരുഷനാണ് ഭഗവാൻ, സർവനിയന്താവ്. അതുപോലെ എല്ലാം നിയന്ത്രിക്കുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, എന്താണ് മത്തപ്പരതരം നാന്യ, ആ മണികൾ കോർത്ത മാതിരി എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഭഗവാന്റെ നിയന്ത്രണമില്ലാതെ ഒന്നും നടക്കില്ല. അത് നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ പെർമിഷനിലാണ് ഒരു കാര്യവും ഈ ലോകത്ത് നടക്കില്ല എന്നുള്ളത്. അണുവിനേക്കാൾ ചെറുത്,
ഭഗവാൻ എങ്ങനെയാണ് അണുവിനേക്കാൾ ചെറുത് എന്ന് പറയുമ്പോൾ എത്ര ചെറുതായിട്ടാണ് അല്ലെ? ഭഗവാൻ ഏത് രൂപം വേണമെങ്കിൽ എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ് ഇവിടെ അണുവിനേക്കാൾ ചെറുതെന്ന് പറയുമ്പോൾ ഉത്തരയുടെ ഗർഭത്തിൽ ഭഗവാൻ എങ്ങനെയാണ് പ്രവേശിച്ചത്? ഒരു ചെറുവിരലിന്റെ ഇതായിട്ടാണ് ഉത്തരയുടെ ഗർഭത്തില് എന്താ പറയാ അതിന്റെ ഉള്ളിൽ പോയിട്ടാണ് പരീക്ഷ മഹാരാജനെ രക്ഷിച്ചത് അല്ലെ? അപ്പൊ ഭഗവാന് ഏറ്റവും ചെറുതാവാൻ പറ്റും. വിശ്വരൂപത്തിൽ എങ്ങനെയാണ് നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത അത്രയ്ക്ക് വലിപ്പമാണ്. കാരണം ഈ വിശ്വത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു രൂപമായിട്ടാണ് അർജുനന് കാണിച്ചു കൊടുക്കുന്നത് അല്ലെ? അപ്പോ എന്താണ് അപ്പൊ ഏത് രൂപം വേണമെങ്കിൽ ഭഗവാൻ എടുക്കാം. അചിന്ത്യ രൂപനാണ്, നമ്മൾക്ക് ചിന്തിക്കാൻ സാധിക്കില്ല ഭഗവാൻ എത്ര ചെറുതായിട്ട് പോകാൻ പറ്റും, അതുപോലെ തന്നെ എത്ര വലുതായിട്ട് വരാൻ സാധിക്കും എന്നുള്ളത്. ഈ ഭൗതിക പ്രകൃതിക്ക് ഈ 3 ഗുണങ്ങളും ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ 3 ഗുണങ്ങൾക്കും അതീതനാണ് ഭഗവാന്. അതുപോലെ ആദിത്യ തേജസ്വി നമ്മൾ പറഞ്ഞൂലേ, ഭഗവാന്റെ ബ്രഹ്മജ്യോതിയാണ് ഈ ആത്മീയ ആശത്തെ മുഴുവൻ ജ്വലിപ്പിക്കുന്നത്. അതിന്റെ റിഫ്ലക്ഷൻ ആണ് ആർക്ക് കിട്ടിയിട്ടുള്ളത്? സൂര്യനും ചന്ദ്രനും കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ വളരെ ചെറിയൊരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് പോലും സൂര്യപ്രകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭൂലോകം മുഴുവൻ വെളിച്ചം തരുന്നുണ്ട് അല്ലെ? അപ്പൊ ഈ ഭാഗം മാത്രമാണ് ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞു ആത്മീയ ആകാശത്തിന്റെ. അപ്പൊ ഈ ആത്മീയ ആകാശം മുഴുവൻ വെളിച്ചം തരുന്ന ഭഗവാന്റെ പ്രകാശം എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ, ആ ബ്രഹ്മജ്യോതി. അപ്പൊ ഈ ഭൗതിക പ്രവൃത്തിക്ക് അതീതനുമാണ്. ഭഗവാന്റെ ഗുണങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ഇവിടെ നോക്കൂ, ഓരോ ദേവതമാരും ഭഗവാനെയാണ് ധ്യാനിക്കുന്നത്. ഓരോ നിമിഷവും അവര് ഭഗവാൻ ഇപ്പോ ശിവദേവനെ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും എന്താണ് ഭജിച്ചുകൊണ്ടാണ് ഇരിക്കുക. ഭഗവാനെ ഭജിച്ചിട്ടാണ്, ഭഗവാന്റെ ധ്യാനിച്ചുകൊണ്ടാണ് ഇരിക്കുന്നുണ്ടായിരിക്കുക. വൈഷ്ണവാനാം യഥോ ശംഭോ എന്നാണ് ശിവദേവനെ പറയുക. വൈഷ്ണവരിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടനായിട്ടുള്ളത് ആരാണ്? ശിവദേവൻ. അതിനേക്കാളും വലിയ ഒരു ഭക്തനില്ല, വൈഷ്ണവനില്ല എന്നാണ് പറയുന്നത്. അപ്പോ ഓരോ ദേവന്മാരും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നു. പ്രയാണകാലേ മനസാ ചലേന ഭക്ത്യാ യുക്തോ യോഗ ബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സദം പരം പൂരുഷമുപൈത്തി ദിവ്യം. പരണ സമയത്ത് യോഗനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, യോഗനിഷ്ഠയുള്ള ആള്, നമ്മൾ പറഞ്ഞൂലെ അഷ്ടാംഗ യോഗ നമ്മൾ പഠിച്ചു ഇതിനു മുമ്പ്. അഷ്ടാംഗ യോഗയിൽ നമ്മൾ എന്താ പറഞ്ഞത്? 8 ഇതുണ്ട്. അതിൽ അവസാനത്തെ സമാധിയാണ്. ആ സമാധിയുടെ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് എല്ലാ ചക്രങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് വന്ന് അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ബ്രഹ്മരന്ധ്രത്തിൽ കൂടി നമ്മളെ പ്രാണനെ പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ അങ്ങനെ പരമപുരുഷനെ പ്രാപിക്കാം എന്നാണ് പറയുന്നത്. പക്ഷെ അത് കലികാലത്തിൽ നടക്കുന്ന കാര്യമല്ല എന്നുള്ളതാണ് ഇവിടെ അജാമിളനെയാണ് ഇവിടെ കാണിക്കുന്നത് സ്റ്റോറിയില്. അജാമിളൻ എന്ന് പറയുന്നത് ഒരു നല്ല ഭക്തനായിട്ടുള്ള ഒരാളായിരുന്നു. ഒരു ചെറുപ്പകാലത്തില് കല്യാണം കഴിഞ്ഞ് നല്ല ഒരു ഭക്തിയോട് കൂടി ജീവിച്ചിരുന്ന ഒരു കുടുംബമാണ്, ബ്രാഹ്മണ കുടുംബമാണ്. പക്ഷെ കാട്ടിൽ വരുമ്പോ എന്തുണ്ടാവും? അവിടെ ഒരു വേശ്യസ്ത്രീയും വേറൊരാളും കൂടിയിട്ട് ഇങ്ങനെ ഒരു ആലിംഗനം ചെയ്ത് നിൽക്കുന്നത് കാണുകയാണ്. അത് കാണുമ്പോൾ ആ സ്ത്രീയുടെ മേലൊരു ആഗ്രഹം വരികയാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ എന്തിലാണോ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അതിലേക്ക് പോകും നമ്മളുടെ മനസ്സ്. അത് ഇവിടെ പിന്നാലെ വരും കേട്ടോ ആ സ്റ്റോറി. അപ്പൊ മുഴുവൻ പറയാം. അപ്പൊ എന്താ വേണ്ടത്? നമ്മളുടെ മനസ്സ് വന്ന് ചഞ്ചലമാവാതെ ഭഗവാന്റെ മേലെ ഉറപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പൊ പ്രയാണകാലം, മരണ സമയത്തെ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റുക അല്ലെ? മരിക്കുന്നതിന് മുമ്പല്ല. അപ്പൊ മരണ സമയത്ത് നമ്മൾ എന്തൊക്കെ ചെയ്താലാണ് ഭഗവാന്റെ അടുത്ത് എത്തുക എന്നുള്ളതാണ് ഈ ചാപ്റ്ററിൽ മുഴുവൻ പറയുന്നത്. അപ്പൊ ഇവിടെ കാണുന്നില്ലേ, ഇവിടെ പല ഭഗവാന്റെ ഇതായിട്ടുള്ള പല ഇതുകളാണ് ഇവിടെ കാണിക്കുന്നത്. അനന്യചേതാ സതതം യോമാ സ്മരതി നിത്യശക തത്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനക. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം. അപ്പൊ ഇവിടെ ഇതിലാണ് നമ്മൾ കാണുന്നത് അല്ലെ, എന്താണ് നമ്മളുടെ ഇയാള് അജാമിളൻ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ആ അജാമിളന്റെ കഥയിൽ എന്താ നടക്കണെന്നുണ്ടെങ്കിൽ, അജാമിളൻ ഈ പ്രോസ്റ്റിറ്റ്യൂട്ട് വേശ്യ സ്ത്രീയില് ആകർഷണമായി കഴിഞ്ഞിട്ട് എന്തുണ്ടാവും? അജാമിളന് വന്നു കഴിഞ്ഞിട്ട് ആ സ്ത്രീയെ വീട്ടിലേക്ക് കൊണ്ടുവരാണ്. എന്നിട്ട് ഫുൾ സുഖഭോഗങ്ങളിൽ മുഴുകും. ഭാര്യയെ മറക്കും, അമ്മയെ മറക്കും, അവരൊക്കെ വിട്ടുപോകും, മരിക്കും.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇയാൾ എന്താ ഉണ്ടാവുന്നത്, ആ വേശ്യസ്ത്രീയോട് കൂടിയിട്ട് കുടുംബജീവിതം നയിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ ഒരു വേശ്യസ്ത്രീ എന്ന് പറയുന്നത് മദ്യത്തിലും മധുരയിലും ഒക്കെ മുഴുകി കിടക്കുന്നവരാണ് അല്ലെ. അപ്പൊ അവർക്ക് അതിന് അത്രയും പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ആടയാഭരണങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ മീൻസ് എന്താ പറയാ, കൊള്ളയടിക്കുന്ന ലെവൽ വരെ പോവുകയാണ്. അതുപോലെ എല്ലാ ചീത്ത സ്വഭാവങ്ങളും പഠിക്കും അജാമിളൻ. അപ്പൊ അവസാന കാലത്ത് അജാമിളന് ഒരു കുട്ടി ഉണ്ടാവും. ഒരുപാട് വയസ്സായിട്ടാണ് ഉണ്ടാവുന്നത്, ഒരു 60 വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ കുട്ടി ഉണ്ടാവുന്നത്. അപ്പൊ അവസാനം വയ്യാണ്ടാവുകയും മരിക്കുന്ന സമയമാവുകയാണ് അജാമിളന്റെ. അപ്പൊ ആ കുട്ടിക്ക് പേരിടുന്നത് നാരായണൻ എന്നാണ്. അപ്പോ മരിക്കുന്ന സമയത്ത് ഈ കുട്ടിയോട് മാത്രമാണ് ഈ അജാമിളന് ഇഷ്ടമുള്ളത്. കൊച്ചുകുട്ടിയല്ലേ. അപ്പൊ അത് കാരണം കൊണ്ട് അജാമിളന് എന്തുണ്ടാവും, മരിക്കുന്ന സമയത്ത് നാരായണ പുത്രമോഹം കൊണ്ട് നാരായണ നാരായണ എന്ന് വിളിക്കുകയാണ്. അപ്പൊ എന്താ ഉണ്ടാവുന്നത്, അത്രയും പാപങ്ങളാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. അപ്പൊ യമദൂതന്മാർ വരും. യമദൂതന്മാർ വന്നു കഴിഞ്ഞിട്ട് കൊണ്ടുപോകാനായിട്ട് വരികയാണ്. അപ്പോഴാണ് കാണുന്നത് ദൂതന്മാർ നോക്കുമ്പോൾ നാരായണ നാരായണ എന്ന് വിളി കഴിയുമ്പോഴേക്കും ഒരു അതീവ സുന്ദരായിട്ട് 4 വിഷ്ണുദൂതന്മാർ അവിടെ വരികയാണ്. അപ്പൊ എന്നിട്ട് വിഷ്ണുദൂതന്മാർ വന്നു കഴിഞ്ഞിട്ട് പറയും അയാളെ തൊടാൻ പാടില്ല എന്ന് പറയാണ്. അപ്പൊ ഇവരും ഈ യമദൂതന്മാര് സാധാരണ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, ഈ വിഷ്ണുദൂതന്മാരും യമദൂതന്മാരും തമ്മിൽ കാണേണ്ട ആവശ്യം വരണില്ലല്ലോ. യമദൂതന്മാർ വരുന്ന സ്ഥലത്തേക്ക് വിഷ്ണുദൂതന്മാർ വരില്ല. അപ്പൊ ഈ യമദൂതന്മാരും ആദ്യമായിട്ടാണ് വിഷ്ണുദൂതന്മാരെ കാണുന്നത്. അത്രയും മനോഹരമാണ് കാണാൻ. എന്നിട്ട് അവര് പറയും, എന്നിട്ട് സമ്മതിക്കില്ല കൊണ്ടുപോകാനായിട്ട്. അപ്പൊ എന്നിട്ട് ഇവര് യമരാജാവിനോട് പറയാണ്, ഞങ്ങളെ ഇങ്ങനെ തടയുകയാണ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല. അതീവ സുന്ദരരായിട്ടുള്ള, ഞങ്ങൾ ഇതുവരെ കാണാത്ത അത്രയ്ക്ക് മനോഹരരായിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് അവിടെ വന്നിട്ടുള്ളത്. അവരൊക്കെ 4 കൈയുള്ള രൂപത്തിലാണ് ഉണ്ടാവുക, വൈകുണ്ഠത്തിലുള്ള ആൾക്കാരല്ലേ. അപ്പൊ അത് കാരണം കൊണ്ട് എന്ന് പറയും. അപ്പോഴാണ് അവര് പറയുന്നത്, അപ്പൊ യമരാജാവ് പറയും, അങ്ങനെ ഭഗവാനെ ദൂതന്മാരാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അത് കാരണം കൊണ്ട് വിട്ടിട്ട് പോരൂ എന്ന് പറയാണ് യമൻ അവരോട്. അപ്പൊ അത് കഴിഞ്ഞ് ഇവര് പറയും. അപ്പൊ എന്നിട്ട് ഈ വിഷ്ണുദൂതര് അജാമിളനോട് പറയാണ്. അപ്പൊ അജാമിളന് ഭയങ്കര ഇതാവും. അപ്പോഴാണ് പെട്ടെന്ന് വിഷ്ണുദൂതന്മാരെ കാണുമ്പോ, അത്രയും ശുദ്ധഭക്തന്മാരാണ് അല്ലേ അവര്. ആ ഭക്തന്മാരെ കാണുമ്പോ താൻ ചെയ്ത തെറ്റുകളൊക്കെ ഉണരുകയാണ് ചെയ്യുന്നത്. ആ കുറ്റബോധം വരെയാണ് അജാമിളന്റെ മനസ്സിൽ. എന്നിട്ട് ശരണം പ്രാപിക്കും. അപ്പൊ വിഷ്ണുദൂതര് പറയും, നീ നാരായണ എന്ന് ജപിച്ചത് കൊണ്ട് ഭഗവാൻ, നീ നിന്റെ മകനെ ആയിരിക്കാൻ വിളിച്ചത്, പക്ഷെ ഭഗവാനെ വിളിച്ച മാറിയാണ്. അത്രയും കാരുണ്യാണ് ഭഗവാന്. ആ നാമത്തെ നീ ജപിച്ചത് കൊണ്ട് നിനക്ക് ഒരു 2ാമത്തെ ചാൻസ് തരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നദീതീരത്ത് പോയി തപസ് ചെയ്തിട്ട് 2ാമത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം, മോക്ഷം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു 2ാമത്തെ ചാൻസ്. ഇതിന്റെ അർത്ഥം അജാമിളനെ പോലെ തെറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു 2ാമത്തെ ചാൻസ് കിട്ടും എന്നല്ല. അപ്പൊ എന്താണ്, നിരന്തരമായിട്ട് ഭഗവാനെ ഒരു നാരായണ, അത്രയും തെറ്റ് ചെയ്ത ഒരാൾക്ക് നാരായണ എന്ന് അറിയാതെ വിളിച്ചതിന് പോലും ഭഗവാൻ അത്രയും കാരുണ്യം കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ നിരന്തരമായിട്ട് ഭഗവാനെ സ്മരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മരണസമയത്ത് ഭഗവാനെ വിളിക്കാനുള്ള ആ ഒരു ബോധം നമ്മൾക്ക് തരും. ഭഗവാന്റെ നാമത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകും അല്ലെ. അനന്യചേതാ സതതം യോമാസ്മരതി നിത്യശക തസ്യാകം സുലഭപാർത്ഥ നിത്യയുക്തസ്യ യോഗിനക. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഭക്തിത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഒരു മിനിറ്റ് കേട്ടോ. അനന്യചേതാ സതതം, വേറെ ബുദ്ധി വേറെ ഒന്നിലും വ്യാപരിപ്പിക്കാണ്ട്. അപ്പൊ ഈ ചാപ്റ്ററിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ, ഈ അധ്യായത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത് അനന്യഭക്തിയാണ്. അതായത് വേറെ ഒരു ചിന്തയും ഇല്ലാതെ ഭഗവാന്റെ കുറിച്ച് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. അതാണ് അനന്യഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ചേതസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധി. അപ്പൊ വേറെ ഏതിലും ബുദ്ധി കൊടുക്കാണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നിത്യമായും ഭഗവാനെ സ്മരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മാമുപേത്യ പുനർജന്മ ദുഃഖാലയം ശാശ്വതം നാപ്നുവന്തി മഹാത്മാനക സംസിദ്ധിം പരമാം ഗതാഹ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവർ ആകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം, എന്നെ ആരെല്ലാം പ്രാപിക്കുന്നുവോ, അതാണ് പറയുന്നത്. മാമുപേത്യ, എന്നെ ആരെല്ലാം പ്രാപിക്കുന്നുവോ അവർക്ക് എവിടെ നിന്നും മോചനമുണ്ട്, ഈ ദുഃഖാലയത്തിൽ നിന്ന്. ഈ ദുഃഖാലയം എന്ന് പറയുന്നത് എന്താണ്, ഈ ഭൗതിക ലോകം. ഈ ഭൗതിക ലോകത്തിനെ ഭഗവാൻ എന്താ പറയുന്നത്, ഇപ്പൊ നമ്മളൊരു വസ്ത്രാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു തുണിക്കടയാണ് അല്ലെ. അപ്പൊ നമ്മൾ അങ്ങനെ പോകുന്നു. അപ്പൊ ദുഃഖാലയം എന്ന് പറഞ്ഞാൽ എന്താണ്, ദുഃഖത്തിന്റെ വീട്.
അതാണ് ഈ ലോകം എന്ന് പറയുന്നത്. ഇവിടെ ദുഃഖം അല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. നമ്മൾക്ക് ഈ ചെറിയ ചെറിയ സന്തോഷം കിട്ടുമ്പോ നമ്മൾ ആഗ്രഹിക്കുന്നത് ശരിക്കും വിഡിത്താണ്. കാരണം അതൊരു ദുഃഖത്തിന്റെ മുന്നോടിയാണ്. നമ്മൾക്ക് ഒരു സുഖം കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും വേണ്ട, നമ്മള് ഇപ്പൊ ഒരു വലിയ കാറ് വാങ്ങി നിൽക്കും, നല്ല ഒരു BMW ഒരു ഓടി കാർ നമ്മൾക്ക് വാങ്ങാൻ പറ്റി. നമ്മൾ അത് വാങ്ങി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഒരു ആക്സിഡന്റ് പറ്റിയോ എന്തൊരു സംതിങ്, അത് ഫുൾ നശിച്ചോ എന്ന് വിചാരിക്കൂ. പിന്നെ നമ്മൾക്ക് ആ കാറ് വാങ്ങാനുള്ള പൈസ ഇല്ല നമ്മുടെ അടുത്ത്. അപ്പൊ നമ്മൾ ഒരു ചെറിയ കാറ് വാങ്ങിച്ച് അതിൽ തൃപ്തിപ്പെടേണ്ടി വരികയാണെന്ന് വിചാരിക്കുക. എപ്പോഴെങ്കിലും നമുക്ക് സന്തോഷം തോന്നുമോ? എപ്പോഴും ആ ചെറിയ കാറിൽ കയറുമ്പോൾ നമ്മൾക്ക് എന്താ തോന്നുക? അയ്യോ, ആ വലിയ കാറ് പോയി, ആ വലിയ കാറ് പോയി. അതായത് വലിയ സുഖങ്ങൾ അനുഭവിച്ചു കഴിയുമ്പോൾ അതിന് താഴെയുള്ളതിലേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഡെയിലി പാല് കുടിച്ച ഒരാൾക്ക് വന്നിട്ട് മോര് കൊടുക്കാന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടാവും ഇല്ല അല്ലെ? അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെ. അപ്പൊ എന്താ പറയുന്നത്? ഭക്തിയോഗം പ്രാപിച്ച മഹാത്മാക്കള് പരിപൂർണ്ണ നേടിയവരായ കാരണം ദുഃഖപൂർണമായിട്ടുള്ള ഈ ലോകത്തേക്ക് ഇനി തിരിച്ചു വരണ്ട. അപ്പൊ നമ്മൾക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയിട്ട് എവിടേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്? ഭഗവാന്റെ അടുത്തേക്കാണ്. അവിടെ പരമസുഖാണ്. ആ പരമസുഖമായിട്ടുള്ള ലോകത്തേക്ക് നമ്മൾക്ക് തിരിച്ചു പോവാം. അപ്പൊ ഈ ദുഃഖാലയത്തേക്ക് നമ്മൾക്ക് ഇനി തിരിച്ചു വരേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ എല്ലാം ടെമ്പററി ആണ്, നൈമിഷികങ്ങളാണ്. അത് നമ്മൾക്ക് ദുഃഖം മാത്രമാണ് തരുള്ളൂ. ഇപ്പൊ വരുന്ന സുഖങ്ങളും കൂടി നാളത്തെ ഒരു ദുഃഖമായിട്ട് നമ്മൾക്ക് മാറാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു കഥ കാണിക്കുന്നുണ്ട്. ഒരു ഇതിലെ ഭഗവാന്റെ ഈ കഥ എല്ലാവർക്കും ഒരുമാതിരി അറിയുന്നതായിരിക്കും. ഭഗവാന്റെ അടുത്ത് അവിടെ എപ്പോഴും ഒരു പഴങ്ങള് വിൽക്കുന്ന, ഫ്രൂട്ട്സ് വിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ ആ സ്ത്രീ ഇങ്ങനെ പഴങ്ങൾ വിറ്റ് കഴിഞ്ഞിട്ട് വന്നിട്ട് ഭഗവാന്റെ വീട്ടിലേക്ക്, എല്ലാ വീടുകളും പോയി ഇങ്ങനെ വിറ്റ് വരുന്ന സ്ത്രീയാണ്. അപ്പൊ ഇവിടെ വരുമ്പോ ഗോകുലത്തിൽ വന്ന് യശോദ അമ്മയുടെ അടുത്ത് വരുമ്പോ എന്താണ് കൃഷ്ണൻ ഓടി വരും. കൃഷ്ണൻ പറയും എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് ബഹളം വെക്കും. എന്നിട്ട് എന്താ ചെയ്യുന്നത്? കിച്ചണിൽ പോയി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പിടി ധാന്യങ്ങള്, അപ്പൊ ഇവരോട് വന്ന് ചോദിക്കും എനിക്ക് ഫ്രൂട്ട്സ് വേണമെന്ന് പറയും ആദ്യം തന്നെ. അപ്പൊ പറയും നീ എനിക്ക് എന്തെങ്കിലും തരണം, എന്നാലാണ് എനിക്ക് തരാൻ പറ്റുള്ളൂ എന്ന് പറയും ആ സ്ത്രീക്കാണെങ്കിൽ. കൃഷ്ണനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെയാണല്ലേ, എടുത്ത് ഉമ്മ വെക്കണം എന്ന് തോന്നും, എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതുമാതിരിയാണ് അവസ്ഥ അവരുടെ. അപ്പൊ അവർ സ്നേഹത്തോട് കൂടിയിട്ട് വാത്സല്യത്തോട് കൂടിയിട്ട് പറയാണ് എനിക്ക് എന്തെങ്കിലും നീ തന്നാൽ മാത്രമാണ് എനിക്ക് ഫ്രൂട്ട്സ് തരാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പൊ ഓടിപ്പോയി എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ കയ്യില് കിട്ടുന്ന ധാന്യം അങ്ങനെ എടുത്തിട്ട് ഓടി വരികയാണ്. അപ്പൊ അതിങ്ങനെ കയ്യിന്റെ ഇടയിൽ കൂടെ, കുഞ്ഞു കൈയല്ലേ, അപ്പൊ അത് പിടിക്കാൻ അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ ഇടയിൽ കൂടെ ഇങ്ങനെ ചോർന്നുകൊണ്ടിരിക്കുകയാണ് കൃഷ്ണന്റെ കൈ കൂടെ. അപ്പൊ എന്നിട്ട് ആ സ്ത്രീയുടെ അടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുമ്പോ എന്താ നോക്കി കഴിഞ്ഞാൽ ഒരു 3-4 മണി ധാന്യങ്ങളേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യും? എന്നിട്ട് പറയും ഇതെല്ലാം നീ എടുത്തോളൂ, നീ എനിക്ക് അത്രയും വലിയൊരു കാര്യമാണ് എനിക്ക് കൊണ്ടു തന്നിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ആ ഫ്രൂട്ട്സ് മുഴുവൻ അങ്ങനെ കൊടുക്കാണ് കുട്ടിക്ക്. അത് കഴിഞ്ഞിട്ട് ഈ സ്ത്രീ നടന്നു പോകും. അപ്പൊ ഭാരമൊന്നുമില്ലല്ലോ തലയില്. കുറച്ച് കഴിയുമ്പോണ്ട് ഈ ഇതിന് കൊട്ടയ്ക്ക് കുറച്ച് ഭാരമാരി തോന്നുകയാണ്. അപ്പൊ അവർ എടുത്തു നോക്കുമ്പോ അതിൽ മുഴുവൻ ജ്വൽസാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ കണ്ണു നിറയും ആ സ്ത്രീയുടെ, ഭഗവാനെ എത്ര വലിയ അനുഗ്രഹമാണ് എനിക്ക് തന്നിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവിടെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ ഭക്തിയാണ് ആ സ്ത്രീ കൊടുത്തത്, കാണിച്ചത്. കാരണം എല്ലാം ഭഗവാന് സമർപ്പിച്ചു. തന്റെ കൊട്ടയിലുണ്ടായിരുന്നത് അടുത്ത വീട്ടിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ടാവും അവർക്ക്. ആ പൈസ വേണമെന്നവർ ആലോചിച്ചോ? ഇല്ല. തന്റെ കയ്യിലുള്ളത് മുഴുവൻ അന്നേക്ക് നമ്മളുടെ വരുമാനത്തിനുണ്ടായിരുന്ന എല്ലാ കാര്യവും അങ്ങനെ തന്നെ ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഭഗവാൻ എന്താണ് തിരിച്ചു കൊടുത്തത്? ഒരു ആ ജീവിതകാലം മുഴുവൻ പണിയെടുക്കാണ്ട് ജീവിക്കാനുള്ള അത്രയ്ക്കും സ്വത്താണ് ഭഗവാൻ ആ സ്ത്രീക്ക് കൊടുത്തത്. പക്ഷെ ആ സ്ത്രീയുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നു ഭഗവാന്റെ അടുത്ത് വരുമ്പോ? ആ ഫ്രൂട്ട്സ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ? ആ കുട്ടി എന്തെങ്കിലും തിരിച്ചു തരുമെന്ന് വിചാരിച്ചിരുന്നു? ഇല്ല അല്ലെ? അപ്പൊ നമ്മളുടെ ഡിറ്റാച്ച്മെന്റ്, വിരക്തിയോട് കൂടിയിട്ട് എല്ലാം ഭഗവാൻ നമ്മൾ സമർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭൗതികതയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളും കൂടി ഭഗവാൻ നമ്മൾക്ക് തിരിച്ചു തരും. അതുപോലെ ഭഗവാന്റെ ലോകത്ത് നിന്ന് നമ്മൾക്ക് ഇങ്ങോട്ട് തിരിച്ചു വരേണ്ടിയും വരില്ല. ആ ബ്രഹ്മഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക്, ഇതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഇവിടെ എന്താ പറയുന്നത്? ബ്രഹ്മലോകം മുതൽക്ക് പാതാള ലോകം വരയ്ക്ക്. അപ്പൊ ഈ ബ്രഹ്മാവിന്റെ ഉണ്ടായില്ലോ ആ താമരയുടെ എല്ലല്ലേ ബ്രഹ്മാവ് ഉണ്ടാകുന്നത്. അപ്പൊ താമരയുടെ തണ്ടിലാണ് 14 ലോകങ്ങൾ ഉള്ളത്, ഈ ഭൗതിക ലോകത്തുള്ളത്. അപ്പൊ ഈ 14 ലോകങ്ങളില് ഈ 14 ലോകം ഏറ്റവും മേലെയാണ് ബ്രഹ്മലോകം എന്ന് പറയുന്നത്. അവിടെയാണ് ബ്രഹ്മാവ് ഇരിക്കുന്നത്. ഏറ്റവും താഴെ അതിൽ മിഡിലാണ് നമ്മുടെ ഭൂലോകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭൂവർലോകം എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും താഴെയായിട്ട് കിടക്കുന്നതാണ് പാതാള ലോകങ്ങള്, ഹെല്ലെന്ന് പറയൂല നമ്മൾ, നരകം എന്നൊക്കെ പറയില്ലേ, അതുള്ളത്. അപ്പൊ ഇതിൽ എല്ലാം ഈ ബ്രഹ്മലോകം തൊട്ട് അതിന്റെ ഇടയിലാണ് ദേവലോകം ഇരിക്കുന്നത്. അതിന്റെ ഇടയിൽ പിതൃലോകം അങ്ങനെയൊക്കെ വരും, വരുന്നുണ്ട്, മഹർലോകം അങ്ങനെ വരും. അപ്പൊ ഈ ലോകങ്ങളില് എല്ലാത്തിലും വെച്ചിട്ട് ഏറ്റവും ഉയർന്നതാണ് ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം എന്ന് പറയുന്നത്. ആ ബ്രഹ്മാവ് മുതൽ കൊണ്ട് ബ്രഹ്മാവിന്റെ ഒരു ദിവസം അവസാനിക്കുമ്പോഴാണ്
ഒരു പ്രളയം ഉണ്ടാവും. അതുപോലെ തന്നെ ബ്രഹ്മാവിന്റെ ഒരു ജീവിത കാലം മുഴുവനാവുമ്പോഴും സമ്പൂർണ്ണ പ്രളയം ഉണ്ടാവും. ഫുൾ ഇത് ഐസ് ആയിട്ട് മാറും. ഐസ്ലാൻഡ് നമ്മൾ പറയാറുണ്ടല്ലോ. ആ ഒരു യുഗത്തിലേക്ക് അങ്ങനെ എല്ലാം മൂടി കിടക്കണ മാതിരിയുള്ള ഒരു അവസ്ഥയിലേക്ക് പോകും. അപ്പൊ അത് എന്താ പറയുന്നത്, അപ്പൊ ഈ ബ്രഹ്മാവിനും മരണമുണ്ട്. കാരണം അതോടുകൂടി എല്ലാം നശിക്കുകയാണ്. ഈ ബ്രഹ്മലോകത്തിലുള്ളത് എല്ലാം നശിക്കും എന്നുള്ളതാണ് പറയുന്നത്. ബ്രഹ്മലോകം തൊട്ട് ബാക്കി എല്ലാ ലോകങ്ങളിലും ഉള്ളത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഇതെല്ലാം ജനന മരണങ്ങൾ. അപ്പൊ നമ്മൾ ഓരോ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരെ ലോകത്തിലേക്കാണ് പോകാൻ പറ്റുക. അപ്പൊ എന്തായാലും ഒരു പ്രളയം വരുമ്പോൾ നമ്മൾ വീണ്ടും മരിക്കണം. അവരും മരിക്കുന്നവരല്ലേ, അപ്പൊ നമ്മൾ മരിക്കണം അല്ലേ. അതുകൊണ്ടാണ് ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ലോകങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാലും നമ്മൾക്ക് എന്ത് ചെയ്യും, നമ്മുടെ പുണ്യങ്ങൾ കഴിഞ്ഞാൽ തിരിച്ച് ഈ ഭൗതിക ലോകത്തിലേക്ക് വരണം. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നത് ഭഗവാൻ, ഇനി ഒരിക്കലും ഈ ദുരിതങ്ങൾ നിങ്ങൾ എന്തിനാണ് അനുഭവിക്കുന്നത്? ഞാൻ നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നില്ലേ, എന്റെ നാമത്തിലേക്ക് നിങ്ങൾക്ക് വന്നുകൂടെ എന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ജന്മം എടുക്കണ്ട, അവിടെ പരമസുഖാണ്. ഇനി എങ്ങനെയാണ് ആ ധാമം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അവ്യക്തോക്ഷര ഇത്യുക്തസ്തമാഹു പരമാം ഗതി യപ്രാപ്യാനാനി വർത്തന്തേ തദ്ധാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്ന് അറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമായ എന്റെ പരമധാമം. അപ്പൊ എന്താ പറയുന്നത്, ആ ധാമം എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് അറിയോ? അവ്യക്തം അക്ഷയം, അതൊരിക്കലും ക്ഷയിക്കില്ല. കാരണം ഈ പ്രളയത്തിലൊന്നും ഭഗവാന്റെ ലോകത്തിന് ഒന്നും, ഈ സ്പിരിച്വൽ ലോകം ആത്മീയ ലോകത്തിലുള്ള ഒന്നും സംഭവിക്കുന്നില്ല. അപ്പൊ അത് കാരണം കൊണ്ട് അത് എപ്പോഴും അതുമാതിരിയാണ് ഉണ്ടാവുക. അവിടെ എപ്പോഴും ഭഗവാന്റെ ബ്രഹ്മജ്യോതിയാണുള്ളത്. അവിടെ ഒരു പ്രകാശത്തിന് ഒന്നിന്റെയും ആവശ്യമില്ല, എപ്പോഴും വെളിച്ചമുണ്ടായോണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് ജന്മ മൃത്യു, അതായത് നമ്മൾക്ക് മൃത്യുവില്ല, രോഗങ്ങളില്ല, പരമസന്തോഷം, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് സന്തോഷമായിട്ടിരിക്കാം. അങ്ങനത്തെ ഒരു ധാമാണ് അവിടെ. പിന്നെ എന്താണ് പ്രത്യേകത? ചിന്താമണി കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചിന്താമണി എന്ന് പറയുന്നത് ഡിസയർ സ്റ്റോൺ, അതീവ വില പിടിച്ച രത്നങ്ങളാണ് എന്നാണ് പറയുന്നത്. അവിടുത്തെ ഓരോന്നും ഉണ്ടാക്കിയിട്ടുള്ളത്, ഓരോ വസ്തുക്കളും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ആ ചിന്താമണി രത്നത്തിനോട് നമ്മൾ എന്താഗ്രഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് സാധിച്ചു തരും. അതുപോലെ അവിടുത്തെ കൽപ്പതരുവാണ്. അവിടുത്തെ വൃക്ഷങ്ങൾ മുഴുവൻ, ഓരോ വൃക്ഷത്തിനും ഒരു ഫ്രൂട്ട്സ് എന്നുള്ളതല്ല, ആ വൃക്ഷങ്ങളോട് നമ്മൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ആഗ്രഹങ്ങൾ സാധിച്ചു തരും. അതുപോലെ തന്നെ അവിടുത്തെ സുരഭി പശുക്കളാണ്. ആ പശുക്കൾ വന്നു കഴിഞ്ഞാൽ അവിടെ പാല് നിൽക്കേയില്ല, പാല് ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. അത്രയും രുചിയുള്ള പാലാണ്. അപ്പൊ അങ്ങനെ ഓരോന്നും. അപ്പൊ അങ്ങനത്തെ ഒരു ധാമത്തിൽ നിന്നാണ് നമ്മള് എൻജോയ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ദുരിതം അനുഭവിക്കണമെന്ന് നമ്മൾ ആലോചിക്കണം. അപ്പൊ അങ്ങനത്തെ ഒരു ധാമത്തിലേക്കാണ് നമ്മളെ ഭഗവാൻ വിളിക്കുന്നത്. അപ്പൊ എന്താണ്, അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അപ്പൊ എന്റെ അടുത്തേക്ക് വരൂ എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ പറയാണ്, ഈ ദേവതകളെയൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവര് ലോകത്തിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ മരിക്കണം, വീണ്ടും ഭൗതിക ലോകത്ത് വരണം. പക്ഷെ എന്റെ ധാമത്തിലേക്ക് വരൂ, പിന്നെ നിങ്ങൾക്ക് തിരിച്ചു പോകണ്ട, ഇവിടെ പരമസുഖമാണ്. വേദേഷു യജ്ഞേഷു തപസ്സു ജൈവാദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിതം വിദിത്വ യോഗീ പരം സ്ഥാനമുപൈത്തി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനമായ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? വേദേഷു യജ്ഞേഷു. അപ്പൊ വേദങ്ങളിൽ നമ്മൾക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചു. ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന പ്രവൃത്തികളാണ് യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ സത്യയുഗത്തിൽ വന്നിട്ട് ധ്യാന യജ്ഞമായിരുന്നു. അങ്ങനെ ഓരോ യജ്ഞം പറഞ്ഞു അല്ലെ. അടുത്തതിൽ വന്നിട്ട് എന്താണ്? അഗ്നിഹോത്ര യജ്ഞങ്ങളാണ്. അതായത് ഹോമം, അഗ്നികുണ്ഡങ്ങൾ ജ്വലിപ്പിച്ചിട്ടുള്ള യജ്ഞങ്ങളാണ് അടുത്ത യുഗത്തിൽ വന്നത് അല്ലെ. ത്രേതായുഗത്തിൽ. ദ്വാപര യുഗത്തിൽ എന്തായിരുന്നു? ഭഗവാനെ പൂജിക്കുക, ആരാധിക്കുക എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾക്കാണ് എന്ത് തന്നിട്ടുള്ളത്? ഏറ്റവും ഈസി ആയിട്ടുള്ള ജപയജ്ഞം, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മൾക്ക് എപ്പോ വേണമെങ്കിലും ജപിക്കാം അല്ലെ, ഹരേകൃഷ്ണ മന്ത്രം, അത് തന്നിട്ടുള്ളത്. അപ്പൊ ഈ യജ്ഞങ്ങള് അപ്പൊ നമ്മൾ എന്താണ്, ഓരോ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ഓരോ യജ്ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് വേദത്തില്. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെന്താ വേണ്ടത്? തപസ് ചെയ്യുക. തപസ് ചെയ്തിട്ടാണ് ധ്രുവ മഹാരാജൊക്കെ എങ്ങനെയാണ് ഭഗവാനെ പ്രീതിപ്പെടുത്തിയിട്ട് തപസ് ചെയ്തിട്ടാണല്ലേ, അതും ഒറ്റക്കാലിലെ ഭക്ഷണം കഴിക്കാണ്ട്. എത്ര ബുദ്ധിമുട്ടുള്ള കാര്യം നമ്മളെ കൊണ്ട് സാധിക്കുമോ? ഒരു ദിവസം ഏകാദശിക്ക് 3 നേരം ഭക്ഷണം കഴിക്കാണ്ടിരിക്കാൻ പോലും നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല അല്ലെ. നമ്മൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാമെന്നാണ് വിചാരിക്കുക. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭക്ഷണം കഴിക്കാണ്ട് തപസ് ചെയ്യുന്നത്. ഇനി ദാനേഷു, പിന്നെ എന്താണ്? ദാനങ്ങൾ ചെയ്യണം. നമ്മൾ പശുക്കളെയൊക്കെ ദാനം ചെയ്ത കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലെ. അതുപോലെ നമ്മൾക്കുള്ളത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യണം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നാണ് എന്ത് പറയുന്നത്, കാമ്യകർമ്മങ്ങൾ.
അതായത് ഭഗവാനെ പ്രാപിക്കാനുള്ള കർമ്മങ്ങൾ, അത് ഇതുമാരത്തെ കർമ്മങ്ങളാണ്, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് കാമ്യ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യണം എന്തിനു വേണ്ടിയിട്ട്? ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് എന്നുള്ളതാണ് വേദങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഈ ഇതില് ഭഗവാൻ എന്താണ് നമ്മളോട് പറയുന്നത്? ഇതൊക്കെ കലിയുഗത്തിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് അതിനുള്ള ക്ഷമയുണ്ടാവില്ല, ശ്രദ്ധയുണ്ടാവില്ല. അപ്പൊ അതുപോലെ തന്നെ കാലവും കുറവാണ്, വേഗത്തില് 300 കൊല്ലത്തില് മരിച്ചു പോകും അല്ലെ? അപ്പൊ കാലം വേഗം കഴിഞ്ഞു പോകും. അപ്പൊ അത് കാരണം കൊണ്ട് ഭഗവാൻ എന്താണ് പറയുന്നത്? ഇതിന് പകരം നിങ്ങൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കൂ, നാമം ജപിക്കൂ. ഈ നാമം ജപം ചെയ്ത് കഴിഞ്ഞാല് ഈ മറ്റു കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യേണ്ട, അതിന്റെ എല്ലാ ഫലവും ഭഗവാൻ നമ്മൾക്ക് തരും എന്നാണ് പറയുന്നത്. ഷോർട്ട് കട്ട് മെത്തേഡ് എന്ന് പറയില്ലേ നമ്മള്. അപ്പൊ ഈ 4 കൂട്ടം കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചാൽ മതി. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടെ അപ്പൊ പിന്നെ എന്താ ഉണ്ടാവുന്നത്? അപ്പൊ ഈ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുമ്പോ അത് മാത്രമല്ല ഉണ്ടാവുന്നത് അല്ലെ? നമ്മുടെ ശരീരത്തിലെ അഴുക്കുകളൊക്കെ നീക്കിയിട്ട്, ഭൗതിക ആഗ്രഹങ്ങളൊക്കെ നീക്കിയിട്ട് ഭഗവാനെ ഓടുള്ള സ്നേഹം നമ്മുടെ ഉള്ളിൽ ഭഗവാൻ തന്നെ കൊണ്ടുവരും. നമ്മളുടെ ഇതിൽ ഒരു ജ്ഞാനദീപം നമ്മളുടെ ഉള്ളില് കൊളുത്തെന്ന് പറഞ്ഞിട്ടാണ് ഒരു ശ്ലോകം ഉണ്ടാവുക. അപ്പൊ എന്നിട്ട് എന്തുണ്ടാവും? നമ്മൾ പരമധാമത്തിലേക്ക് എത്തും, എന്തായാലും ഭഗവാന്റെ അടുത്തേക്ക് എത്തും. അപ്പൊ ഏറ്റവും ഈസി ആയിട്ടുള്ള, അപ്പൊ ഈ അധ്യായം എന്ന് പറയുന്നത് എന്താണ്? എങ്ങനെ ഭഗവാനെ പ്രാപിക്കാന്നുള്ളതാണ്. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ടു കളയാമെന്നത് അത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. അപ്പൊ പിന്നെന്താണ്? ഇപ്പൊ കുട്ടികളായിരിക്കുമ്പോ ഇതിന് മുമ്പത്തെ യുഗങ്ങളിൽ നമ്മൾ എന്താ ചെയ്യുക? അവരൊക്കെ ഗുരുകുലത്തിൽ പോയി താമസിക്കും, ബ്രഹ്മചാരിയായിട്ട് ഗുരുവിന്റെ സേവനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ? അപ്പൊ നമ്മളാണെങ്കിൽ ബ്രഹ്മചാരിയായിരിക്കും ആ സമയത്ത്, നമ്മൾ പഠിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഭഗവത് സേവനത്തിൽ മുഴുകുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യം എന്താണ്? ഗുരുസേവ പറഞ്ഞിട്ടുണ്ട് നമ്മൾക്ക്. അതുപോലെ തന്നെ യൗവനത്തിൽ എന്താണ് പറയുന്നത്? അവര് ഗൃഹസ്ഥനായിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കണം. അതായത് അവിടെയുള്ള സന്യാസിനിമാരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുക്കുക, അങ്ങനത്തെ സേവകൾ, ധനം കൊടുക്കുക, അങ്ങനത്തെ സേവകൾ ചെയ്യണം. അങ്ങനെ കുറെ വ്രതങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം. ഒരുപാട് ചിട്ടകളുണ്ട് അതിനൊക്കെ. അപ്പൊ പണ്ടത്തെ വേദങ്ങളിലൊക്കെ നമ്മൾ നോക്കിയാൽ ഒരുപാട് ചിട്ടകൾ നമ്മൾക്ക് കാണാം. നമ്മളതൊന്നും ഇപ്പൊ സ്വീകരിക്കാറില്ല. അപ്പൊ അത്രയും കർക്കശായിട്ടുള്ള വ്രതങ്ങളൊക്കെ ചെയ്യാൻ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ബുദ്ധിമുട്ടാണ് അല്ലെ? അതിനെല്ലാം പകരം എന്താ പറയുന്നത്? ഈ നാമം ചൊല്ലിക്കഴിഞ്ഞാല് ഈ വ്രതങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ ഫലവും നമ്മൾക്ക് കിട്ടും. അത് പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. ഇപ്പോഴേ നിങ്ങൾ നോക്കൂ, ഇപ്പൊ നിങ്ങൾ ഭഗവത്ഗീത പഠിക്കണം എന്നുള്ളതുകൊണ്ട് ഇവിടെ വരുമ്പോൾ നമ്മൾ എല്ലാവരും ഒരു സംഘമായിട്ട് ഇരിക്കുമ്പോൾ ഭഗവാനെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്, ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത് അല്ലെ? അപ്പൊ അങ്ങനത്തെ ഒരു സംഘത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ എന്തുണ്ടാവും? നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയണം തോന്നും. ഭഗവാൻ എന്തൊക്കെയാണ് നമ്മൾക്ക് ചെയ്തു തന്നിട്ടുള്ളതെന്ന് നമ്മൾക്ക് മനസ്സിലാവും. ഭഗവാനെ എങ്ങനെ സമീപിക്കണം എന്ന് നമ്മൾക്ക് മനസ്സിലാവും അല്ലെ? അപ്പൊ അങ്ങനെ വരുമ്പോ എങ്ങനെയാണ്? അതും ഒരു ഭഗവത് സേവനാണ്. ഇപ്പൊ ഈ ക്ലാസ്സിൽ നിങ്ങൾ ഇരുന്ന് ഭഗവത്ഗീത കേൾക്കുക എന്ന് പറയുന്നത് ഭഗവാനോട് ചെയ്യുന്ന ഒരു സേവനാണ്. അപ്പോ അങ്ങനെ കൃഷ്ണന്റെ കർമ്മങ്ങള്, നാമരൂപങ്ങള്, ലീലകൾ, അപ്പൊ നമ്മൾക്ക് ഭഗവാന്റെ ലീലകളെ കുറിച്ച് അറിയുന്നു, ഭഗവാൻ ആരാണെന്ന് മനസ്സിലാവണു അല്ലെ? അപ്പൊ ഇതിനു മുമ്പ് ഒരുപാട് നമ്മൾക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നുണ്ടാവും, അതൊക്കെ നമ്മൾക്ക് മാറി കിട്ടും അല്ലെ ഭക്തന്മാരുടെ സംഘത്തില്. അപ്പൊ അങ്ങനെ ഈ ചിന്തകളൊക്കെ മാറി നമ്മൾ ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്, ഭഗവാനാണ് എല്ലാവരെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ഭഗവാൻ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ടത് അതെന്താണ്? ഭഗവാൻ നമ്മളെ തിരിച്ചു വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാന്റെ നാമത്തിലേക്ക്. അത് എങ്ങനത്തെ നാമത്തിലേക്ക്? ഈ ഭൗതിക ലോകന്മാര് ദുഃഖമുള്ളതല്ല, അസുഖങ്ങളുള്ളതല്ല, അത്രയും മനോഹരമായിട്ടുള്ള വിശിഷ്ട രത്നങ്ങൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള എന്താണ് സുരഭി പശുക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന, അതുപോലെ കൽപ്പതരുക്കളുള്ള അതീവ മനോഹരമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരുന്ന ഒരു ധാമത്തിലേക്കാണ് ഭഗവാൻ നമ്മളെ വിളിക്കുന്നത്. അപ്പൊ എന്താ പറയാ? അപ്പൊ ഭക്തൻ അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാണ്. ഒരു ഭക്തന്റെ സഹവാസം വരുമ്പോ തന്നെ നമ്മൾക്ക് പഠിക്കാനായിട്ട്, ഭഗവാനെ കുറിച്ച് പഠിക്കാനായിട്ടുള്ള ഒരു ശ്രദ്ധ വരും എന്നാണ് പറയുന്നത്. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിലെ പരമപ്രേമഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നത്. അപ്പൊ നമ്മുടെ ആ ഗോലോക വൃന്ദാവനത്തിന്റെ കഥയാണ്. അവിടെ എപ്പോഴും ലീലകൾ നടന്നുകൊണ്ടിരിക്കും. യശോദാമയും ബാലകൃഷ്ണനുമായിട്ടുള്ള ലീലകള്, അതുപോലെ തന്നെ മാധുര്യ ലീലകള്, രാധാറാണിയും ഗോപികമാരുമായിട്ടുള്ള. അപ്പൊ നമ്മൾ ഗോപീഭാവത്തിലാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നത് എന്നുണ്ടെങ്കിൽ, ഭഗവാനെ സമീപിക്കുന്നുണ്ടെങ്കിൽ ഒരു ഗോപികയായിട്ട് നമ്മൾക്കൊരു സ്ഥാനം കിട്ടുന്നതാണ് പറയുന്നത്. ഇനി ഒരു വാത്സല്യ ഭാവത്തിലാണ് നമ്മൾ ഭഗവാനെ കാണുന്നത് എന്നുണ്ടെങ്കിൽ യശോദമായുടെ ഭാവത്തിലുള്ള ഒരു സേവനം നമ്മൾക്ക് അവിടെ ലഭിക്കും. എത്ര മനോഹരമായിരിക്കും അല്ലേ അങ്ങനത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ആ വൃന്ദാവനത്തിലേക്കാണ് ഭഗവാന്
പ്രവേശനം അല്ല ഭക്തന് പ്രവേശനം ഭഗവാൻ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ആരെയാണ് നമ്മൾ പ്രാർത്ഥിക്കുക? ഇനി നമ്മൾ വിചാരിക്കണം, ആരെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്, ആരെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ആരുടെ നാമമാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഭഗവാൻ ഒരിക്കലും നമ്മളെ കമ്പൽ ചെയ്യുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് ചോയ്സ് നമ്മൾക്കാണ് തരുന്നത്. ഇനി നിങ്ങൾ തീരുമാനിക്കൂ, നിങ്ങൾക്ക് ഈ ലോകത്തിരിക്കണോ എന്റെ അടുത്തേക്ക് വരണോ എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇനി ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഒരു 2 മിനിറ്റ് കേട്ടോ. ഈ ഗോപി ചന്ദനം എന്ന് പറയുന്നത് നമ്മൾ തിലകം തൊടൂലോ, ആ ചന്ദനാണ്. അപ്പൊ അത് ദ്വാരകയിലത്തെ ഒരു മണ്ണാണ്. അപ്പൊ ഈ ഗോപിചന്ദ്രൻ നമ്മൾ എന്തിനാണ് തിലകം തൊടേന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാവും. നമ്മൾ ക്ലാസ് എടുക്കുന്ന ഓരോ ടീച്ചേഴ്സിനും നിങ്ങൾ കാണുന്നുണ്ടാവും ഈ തിലകം തൊട്ടിട്ടാണ് ഇരിക്കുന്നുണ്ടാവുക അല്ലെ. അതെന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ചന്ദനല്ല, ഇതിനെ ഗോപിചന്ദ്രൻ എന്ന് പറയും. ഇത് ദ്വാരകയിലുള്ള മണ്ണാണ്. അപ്പൊ ഇത് ധരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ എന്നാണ് പറയുന്നത്. ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ സമീപിക്കില്ല. ഭൂതം പ്രേതം പിശാചുക്കൾ എന്നുള്ളത് ഇനി വേറെ അടുത്ത ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ ഇത് വരും, മെൻഷൻ വരും. ആ സമയത്ത് എന്താണ് ഭൂതം പ്രേതം വ്യത്യാസം എന്താണെന്ന് പറയാട്ടോ. അപ്പൊ അത് നമ്മളെ സമീപിക്കില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ്, എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാവും. അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഇരിക്കുന്നത്. നമ്മുടെ കർമ്മഫലങ്ങൾ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകാന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സ്ഥിരം ഈ ഗോപിചന്ദ്രത്തിന്റെ മഹാത്മ്യം കേൾക്കുന്ന ആൾക്ക് കർമ്മബന്ധനങ്ങൾ ഉണ്ടാവില്ല. പിന്നെന്താണ്, ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കും. പിന്നെന്താണ്, അശ്വമേധങ്ങൾ 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നതാണ് പറയുന്നത്. അതുപോലെ ഈ ഗോപിചന്ദ്രൻ ഇട്ട് കഴിഞ്ഞാൽ യമരാജൻ വരില്ല. അതാണ് മെയിനായിട്ട്. നമ്മളുടെ അടുത്തേക്ക് വിഷ്ണുദൂതർ മാത്രമാണ് വരുള്ളൂ. അപ്പോ ഭഗവാന്റെ ധാമത്തേക്ക് നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ വെറുതെ ഇങ്ങനെ നമ്മള് ഒരു ഗോപിചന്ദ്രൻ വരച്ചിരുന്ന് കഴിഞ്ഞാല് എന്നിട്ട് നാമൊന്നും ചെല്ലാണ്ട് ഭഗവാനെ കുറിച്ച് വിചാരിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷെ എന്താണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഈ ഗോപീചന്ദ്രൻ നമ്മൾ ധരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഭഗവാനോടുള്ള ഒരു ആകർഷണം നമ്മൾക്ക് വരുന്നതാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഒക്കെയുള്ള ആഗ്രഹം നമ്മൾക്ക് വരും. അതാണ് ഇവിടെ. അത് ഗർഗസംഹിത എന്ന് പറഞ്ഞ ഒരു ഇതിലാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതും ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ആണ്. ഇത് നിങ്ങളുടെ ഭഗവത്ഗീത ബുക്കിൽ ഉണ്ടാവില്ല. അപ്പൊ എന്തൊക്കെയാണ് ഗുണങ്ങൾ എന്നുള്ളത് നോട്ട് ചെയ്തോളൂ. എന്താണ്, ഭൂതപ്രേത പിശാചുക്കൾ സമീപിക്കില്ല. പിന്നെ കർമ്മബന്ധനങ്ങളിൽ നിന്ന് നമ്മൾ മുക്തനാകും. അതുപോലെ ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഗുണം ലഭിക്കും. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. പിന്നെ അവരുടെ അടുത്ത് യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവദ്ധാമത്തിലേക്ക് തിരിച്ചു പോകും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരുടെയും ശബ്ദമില്ല, എല്ലാവരും ഉറങ്ങിപ്പോയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നോക്കാം. ഇപ്പഴേ 4:06 കഴിഞ്ഞു. ക്വസ്റ്റ്യൻ നോക്കണമെന്ന് ഇരിക്കാം. നോക്കണോ? ഹരേ ഹരേ നോക്കണം. നമസ്കാരം. 2-3 സംശയങ്ങളുണ്ടായിരുന്നു. അതെ, എനിക്ക് 8ാമത്തെ അധ്യായത്തിൽ മാത്രമേ ഇത് കിട്ടിയുള്ളായിരുന്നു, ക്വസ്റ്റ്യൻസ് കിട്ടിയുള്ളൂ. 8ാമത്തെ അധ്യായത്തിൽ മാത്രം, നേരത്തെ ഉള്ള കിട്ടിയില്ല. 8ാമത്തെ അധ്യായത്തിൽ മാത്രമല്ല മാതാജി, അതിന്റെ മേലെ നോക്കി കഴിഞ്ഞാൽ അതിന് 3ാമത്തെ അധ്യായത്തിൽ കിട്ടും മാതാജി. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് എടുത്തോളൂ കേട്ടോ. മേലെ ഇല്ല, കിട്ടുന്നില്ല. ഇന്നലെ ഞാൻ വാട്സാപ്പ് ചെയ്തപ്പോൾ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ മാതാജിന്റെ പേര് പറയൂ, ഞാൻ പേഴ്സണലായിട്ട് ഇട്ടുതരാം. എന്റേത് ഉമയമ്മ. ഓക്കെ, ഞാൻ ഇട്ടേക്കാട്ടാ. ശരി, താങ്ക് യു. അപ്പൊ ഇതിലെ അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നിങ്ങളാണ് ആൻസർ പറയുന്നത്. നമ്മളെല്ലാം 2-3 തവണ ഞാൻ പറഞ്ഞതാണ്. എന്താണ് ബ്രഹ്മം? ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? ആരെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടോ? എന്താണ് ബ്രഹ്മം? ചോദ്യങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ആൻസർ പറയൂ, കേക്കട്ടെ. ചോദിക്കുന്നത് എത്ര സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഫലോദിഷ്ടമായ കർമ്മങ്ങളും ഭൗതിക പ്രപഞ്ചവും യജ്ഞദേവത ഒരു മിനിറ്റ്. ഫലോദിഷ്ട കർമ്മങ്ങളും ഭൗതിക പ്രപഞ്ചവും ഭക്തിയുടെ എന്താണ് ബ്രഹ്മം? അതാണ് ആദ്യത്തെ ചോദ്യം. പിന്നെ ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചം എന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? പിന്നെ അടുത്ത ചോദ്യം, ആരാണ് യജ്ഞദേവത? ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? നോട്ട് ആദ്യത്തെ ഒന്നാമത്തെയും 2ാമത്തെയും ശ്ലോകങ്ങളുടെ വിവർത്തനായിട്ടാണ് വരിക കേട്ടോ. അത് ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അങ്ങനെ ഇത്രയും ചോദ്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് ചോദ്യങ്ങള്? എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്?
ഫലോദിഷ്ട കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചം എന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ഭഗവാൻ എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻസ്. ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്താണ്? ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന ഉത്തരം എന്താണ്? ബ്രഹ്മത്തിന്റെ ഉത്തരം എന്താണ്? അവിനാശിയും അതീന്ദ്രൻ. ആരും നോട്ട് ചെയ്യണില്ല അല്ലെ? നോട്ട് ചെയ്യേണ്ട ക്ലാസ്സിന് Note വരുന്നിരിക്കുന്നതിന് ചെയ്യുന്നുണ്ട്, മുമ്പ് പക്ഷെ ഈ അത് ക്വസ്റ്റ്യൻസ് ഒരു കിട്ടില്ല. പേപ്പറിൽ നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ നിങ്ങൾക്ക് note ക്ലാസ് എടുക്കുമ്പോൾ ചെയ്തിട്ടുണ്ട്. അതെന്താണ് ഉത്തരം എന്നുള്ളത് പറയുമ്പോൾ അത് നോട്ട് ചെയ്തിട്ട് പോകാൻ പറ്റും. അപ്പൊ അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം. പിന്നെന്താണ്? ഈ ബ്രഹ്മത്തിന്റെ പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? അധ്യാത്മം എന്നുള്ളതാണ് ആൻസർ. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം. പിന്നെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. പിന്നെന്താണ്? മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം എന്ന് പറയുന്നത്. പ്രത്യക്ഷ പ്രപഞ്ചത്തിനെ പറ്റി ഒരു ചോദ്യം ഉണ്ടായില്ലേ? ആ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നില്ലേ? അതിന്റെ ഉത്തരാണ് എന്തെന്ന്? ഹരേ കൃഷ്ണ. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം. പിന്നെ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവാണ് ആര്? അതിയജ്ഞൻ എന്ന് പറയുന്നത്. നോട്ട് ചെയ്തോ? പിന്നെ എന്താ പറയുന്നത്? മരണസമയത്ത് എന്താണ്? മരണസമയത്ത് ഇത് വലിച്ചും കൊണ്ട് ഹരേ കൃഷ്ണ. സംസാരിക്കുന്ന ആൾക്കാർ വീട്ടിൽ എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ മ്യൂട്ട് ചെയ്യാട്ടോ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ പ്രാപിക്കും. അവൻ മരണസമയത്ത് ഭഗവാനെ കുറിച്ചിട്ടാണ് ആലോചിക്കുന്നത് എന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഇനി ശ്ലോകം 8:8 എന്താണ് ഭഗവാൻ പറയുന്നത്? നിത്യമായും ഭഗവാനെ ധ്യാനിക്കുന്നവർ, തുടർച്ചയായി ഭഗവാനെ സ്മരിക്കുന്നവർ നിശ്ചയമായും ആരാണ് ഭഗവാനെ ധ്യാനിക്കുന്നത്? അതുപോലെ തന്നെ എന്താണ്? മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് മനസ്സിൽ വിചാരിക്കണം അല്ലേ? അപ്പൊ എപ്പോഴും മാറ്റല്ലാണ് ഭഗവാൻ ആരാണോ സ്മരിക്കുന്നത് അയാൾ തീർച്ചയായിട്ടും ഭഗവാനെ ധാമത്തിലേക്ക് എത്താൻ പറ്റും, ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റും എന്നാണ് പറയണത്. ഇനി അടുത്ത ചോദ്യം എന്തായിരുന്നു? പരമപുരുഷനെ എങ്ങനെ ധ്യാനിക്കണം എന്നാണ് ഭഗവാൻ 8-9 ശ്ലോകത്തിലൂടെ പറയുന്നത്. 8-9 എന്താ പറയുന്നത്? ഭഗവാന്റെ ഗുണങ്ങളാണ് പറയുന്നത് അതിൽ കേട്ടോ. എങ്ങനെയാണ് ഭഗവാൻ എങ്ങനെയൊക്കെയായിട്ട് ധ്യാനിക്കണ്ടേ? സർവജ്ഞൻ, എല്ലാം അറിയുന്നത് ഭഗവാനാണ്. അതുപോലെ ആദി പുരുഷൻ, പറഞ്ഞു ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത് അല്ലെ? അപ്പൊ ആദി പുരുഷനാണ് ഭഗവാൻ. പിന്നെ എല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്, സർവ്വനിയന്താവാണ്. പിന്നെ അണുവിനേക്കാൾ ചെറുതായിട്ട് ഭഗവാനാവാൻ പറ്റും. അപ്പൊ അണുവിനേക്കാൾ ചെറുതും ഭഗവാനാണ്. അതുപോലെ എന്താണ്? സകലതിന്റെയും പരിപാലകൻ, എല്ലാതിനെയും പരിപാലിക്കുന്നത് അല്ലെ? നമ്മളുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ആരാണ്? ഭഗവാനാണ്. അതുപോലെ ഭൗതിക അനുമാനങ്ങൾക്ക് അതീതൻ. ഭൗതിക അനുമാനങ്ങൾക്ക് നമ്മൾക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ അചിന്ത്യ രൂപനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതൻ. അപ്പൊ ഇങ്ങനെ ആദിത്യ തേജസ്വി, അപ്പോൾ അത്രയും തേജസ് ഉള്ളത് ആ ബ്രഹ്മജ്യോതിയോട് കൂടിയിട്ടുള്ള ആ ഭഗവാനെ നമ്മൾ എങ്ങനെ എന്ത് ചെയ്യണം? ധ്യാനിക്കണം എന്നാണ് 8-9 ശ്ലോകത്തിലൂടെ പറയുന്നത്. നോട്ട് ചെയ്തോ? നിങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടോ ആൻസർ? ഓക്കെ. ഇത് 9-ാമത്തെ മുഴുവൻ സ്പീഡായിട്ട് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ഒന്നിലോ വീഡിയോ കാണാം, അല്ലാന്നുണ്ടെങ്കിൽ 9-ാമത്തെ ശ്ലോകമാണ് അത്. ആ 9-ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം നോക്കുക. ഇനി ഭൗതിക ലോകം എന്താണെന്നാണ് ഭഗവാൻ 8:15 പറയുന്നത്. 8:15 എന്താ പറയുന്നത്? ഭഗവാൻ ദുഃഖാലയ എന്ന് പറയുന്നുണ്ട് അല്ലെ? മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം. അപ്പൊ ഈ ലോകത്തിന് ഒരു എന്താ പറയാ, ദുഃഖാലയായിട്ടാണ്, ഒരു ജയിലാണെന്നാണ് ശരിക്കും പറയുന്നത് ഭഗവാൻ ഈ നമ്മളുടെ ഈ ഭൗതിക ലോകത്തിന്. അപ്പൊ ദുഃഖാലയായിട്ടാണ് പറയുന്നത്. ഇനി ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകതകൾ എന്താണ്? അതാണ് അത് നമ്മൾ എന്തായാലും ഇതൊന്ന് വായിച്ചു വെക്കണം കേട്ടോ നിങ്ങള്. അവിടെ എന്താണ്? ചിന്താമണി കൊണ്ടാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ സുരഭി പശുക്കളെ എപ്പോഴും പാല് കൊടുത്തുകൊണ്ടിരിക്കും. അതുപോലെ കൽപ്പതരുക്കളാണ് അവിടെ ഉള്ളത്. അത് എത്രാമത്തെയാണ്? 21-ാമത്തെ ശ്ലോകത്തിലാണ് വരിക. നോട്ട് ചെയ്ത് വെച്ചോളൂ. അതൊന്ന് വായിച്ചു നോക്കൂ. ബുക്കുള്ള ആൾക്കാര് അതൊന്ന് എടുത്ത് വായിച്ചു നോക്കണം കേട്ടോ, തീർച്ചയായിട്ടും. അപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ മാറും. അവ്യക്തോക്ഷര ഇത്യുക്തം തമാഹു പരമാം ഗതി യപ്രാപ്യാന നിവർത്തന്തെ തദ്ധാമ പരമം മമ.
പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകമാണ് അത്. അപ്പൊ ചിന്താമണി ഡാമാണ്. അതുപോലെ തന്നെ എന്താണ് നിക്കഷോഫലങ്ങളാൽ നിർമ്മിച്ച മണിമന്ദിരങ്ങൾ, അതിന്റെ ആ ഉണ്ടാക്കിയിട്ടുള്ളത് മണിമന്ദിരങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതിനാണ് പറയുന്നത്. അതുപോലെ തന്നെ ഏത് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നൽകുന്ന കൽപ്പവൃക്ഷങ്ങളുണ്ട് അവിടെ. അതുപോലെ പാൽ പറ്റാത്ത സുരഭികളുള്ള പശുക്കളുണ്ട്. അതുപോലെ അനേകായിരം ലക്ഷ്മി ദേവിമാരുടെ പരിചരണം കൊണ്ടാണ് ശ്രീ ഭഗവാൻ അവിടെ ഉള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും സുഖമാണ്. അവിടേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇനി ഗോപി ചന്ദനം ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തെല്ലാം അത് നമ്മൾ പറഞ്ഞു. ഞാൻ നിങ്ങളോട് നോട്ട് ചെയ്യാൻ പറഞ്ഞ എല്ലാവരും നോട്ട് ചെയ്തില്ലേ? പ്രേത പിശാചുക്കളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നോട്ട് ചെയ്തില്ലേ? ഇനി ശ്ലോകം 8:28 എന്താണ് പറയുന്നത്? വേദേഷു യജ്ഞേഷു തപസ്യ, ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് അപ്പൊ നമ്മൾ എന്താണ് അതിൽ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് വേദങ്ങളെ പഠിക്കേണ്ട ആവശ്യമില്ല, യജ്ഞങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, ദാനങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, കാമ്യകർമ്മങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതെല്ലാം എന്തുകൊണ്ട് നമുക്ക് സാധിക്കും? ഈ നാമജപം കൊണ്ട് സാധിക്കും. അതാണ് പറയുന്നത്. ഭഗവത് സേവനം കൊണ്ട് ഇതെല്ലാം നമ്മൾക്ക് സാധിക്കും. അപ്പൊ ഇതിലെന്താ പറയേണ്ടത്? നമ്മള് വേറെ ഒരു ചിന്തയും ഇല്ലാണ്ട് അനന്യഭക്തി, അതായത് ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് നമ്മുടെ ജീവിതം മാറ്റിവെക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഈ അധ്യായത്തിന്റെ പേരെന്താണ്?